സ്വർഗത്തിൻ വാതിൽ തുറക്കുവാനായി നീ മനസ്സെന്ന മാണിക്യ കല്ലു തന്നു, മനസ്സെന്ന മാണിക്യ കല്ലു തന്നു. എന്നിട്ടും സ്നേഹത്തിൻ പൊരുളെന്തെന്നറിയാതെ മാനവൻ നരകത്തിൻ വഴി പോകുന്നു. നാഥാതുനിയാവിൽ ഇരുൾ വീഴുന്നു, നാഥാതുനിയാവിൽ ഇരുൾ വീഴുന്നു. സ്വർഗത്തിൻ വാതിൽ തുറക്കുവാനായി നീ മനസ്സെന്ത മാണിക്യ കല്ലു തന്നു, മനസ്സെന്ത മാണിക്യ കല്ല് തന്നു. പരവും
മനസ്സിലറിയാതെ മതവും മനവും തമ്മിൽ ഇണങ്ങാതെ ഇകവും പരവും മനസ്സിൽ അറിയാതെ മതവും മനവും തമ്മിൽ ഇണങ്ങാതെ ജന്നത്തിൻ ഫിർദൗസിൻ വാതിൽ റബ്ബേ കൺമുന്നിൽ അടയും സ്വർഗത്തിൻ വാതിൽ തുറക്കുവാനായി നീ മനസ്സെന്ന മാണിക്യക്കല്ലു തന്നു മനസ്സെന്ന മാണിക്യക്കല്ലു തന്നു എന്നിട്ടും സ്നേഹത്തിൻ പൊരുളെന്തെന്നറിയാതെ മാനവൻ നരകത്തിൻ വഴി പോകുന്നു നാഥ ദുനിയാവിൽ ഇരുൾ വീഴുന്നു നാഥ ദുനിയാവിൽ ഇരുൾ വീഴുന്നു സ്വർഗത്തിൻ വാതിൽ തുറക്കുവാനായി നീ മനസ്സെന്ത മാണിക്യക്കല്ലു തന്നു മനസ്സെന്ത മാണിക്യക്കല്ലു തന്നു. എന്താ മയമതെ, അന്റെ കാലിന് കുറഞ്ഞില്ലേ? ഷുഗർ കൂടിന്നാ ഡോക്ടർ പറഞ്ഞ്, ചെലപ്പോ മുറിച്ചു കളയേണ്ടി വരും. ഓരോ കണക്കൂട്ടല്. അതൊന്നും ഇല്ലാന്ന് ഓല് വെറുതെ പറയണതാണേ. അല്ല എന്തിട്ടാ എനിക്കൊക്കെ ഷുഗർ, നല്ല ആർക്ക് കഞ്ഞി കുടിക്കാനില്ല. അല്ല എന്താ ഇപ്പൊ ചെറുക്കന്റെ വർത്തമാനം? ഓ പൈസ ഒന്നും അയക്കല്ലേ? പൈസയൊക്കെ അച്ചടി കൊറേ കാലായി, വരുമ്പം കൊണ്ടിരിക്കാരു. ഓം വന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ. ഒരു പെണ്ണിനെ കൂടി കെട്ടിക്കണം. നല്ലൊരു കാറ്റടിച്ച പേരെ പൊളിഞ്ഞാളും. ഇജ്ജി ബേജാറാവൊന്നും വേണ്ട, ഒക്കെ ഓം വന്നാ ശരിയാവും. ഇക്കനൊരു മാസം മരുന്നിന് എത്ര വരും? ഇപ്പൊ ഒരു 10,000 രൂപ ഞാൻ ആ ബാപ്പൂട്ടിനോട് കടമായിക്ക. സെക്യൂർ വരുമ്പോ കൊടുക്കാന്നും പറഞ്ഞു. സെക്യൂറിന് ഗൾഫിൽ അത്യാവശ്യം പൈസ ഒക്കെ ഉണ്ടെന്നാണല്ലോ നാട്ടില് സംസാരം. അങ്ങനൊക്കെ ഞാനും കേട്ടു. ആ ഗോപാലിന്റെ മോൻ വന്നപ്പോ ഓനാടെ തരക്കേടില്ല എന്നാ പറഞ്ഞു. എന്താ സെൽഫിയെ, അന്റെ മുടി വെട്ടണോ? ഇന്റെ നിങ്ങളോ? എന്താ അന്റെ വെപ്പ് മുടിയാ? നിങ്ങളൊരു 60, 65, 70, 75, 80 ഇപ്രായത്തിലുള്ളവരെ മുടി വെട്ടിയാ മതി. ഇന്റെ മുടി വെട്ടാങ്ങളായിട്ടില്ല, അതാണ് അതിന്റെ മാന്യത. വെറുതെ ചോദിച്ചാ, എന്നോട് പൊറുത്തളി. അങ്ങനെ പൊറുക്കാൻ പറ്റൂല. ഞാൻ അയച്ചാല് ഫേഷ്യല്, സ്റ്റിച്ചിങ്, ഫിസ്റ്റിങ്, പ്ലക്കിങ്. അല്ല ഈ പ്ലക്കിങ് പ്ലക്കിങ് പറഞ്ഞ എന്താ നിങ്ങക്ക് മനസ്സിലായിട്ടില്ല? ഇല്ല എന്താ പ്ലക്കിങ്? പ്ലക്കിങ് പറഞ്ഞ പ്ലക്കിങ് തന്നെ. അല്ല എന്താ നിങ്ങൾ ഈ മുടിന്റെ തുമ്പത്തേക്ക് ഒന്ന് നോക്കി, അപ്പൊ കാണാൻ മാന്യത. അതൊക്കെ പോട്ടെ, എന്തിനാ അജിപ്പ് ഇങ്ങോട്ട് വന്നേ? അല്ല നിങ്ങളെ സെക്യൂർ ഗൾഫിന്ന് വരുന്നത് കേട്ടു. എന്നാ പോകാൻ വരുന്ന? ഇന്നോ നാളോ മറ്റന്നാളോ? എന്നാന്നറിയില്ല, വരണുണ്ട് എന്ന് പറഞ്ഞു. നിങ്ങൾ കറക്റ്റായിട്ട് ഡേറ്റ് പറ എനിക്ക് ലീവില്ല. അല്ല എന്താപ്പാ എനിക്ക് പണി? പണിയൊന്നുമില്ല, എന്നാലും ലീവിന്റെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാ. അല്ല എങ്ങനെയപ്പ നമ്മളോനെ കൊണ്ടുവരാൻ പോണ്? കാറോ അത് ജീപ്പോ? കൊണ്ടുവരാനൊന്നും ചെല്ലണ്ടെന്നാ പറഞ്ഞു. ഓൻ ഇങ്ങോട്ട് വന്നോളൂ. ഞാനാ ചെല്ലണെന്ന് ചെലപ്പോ അറിഞ്ഞിട്ടുണ്ടാവൂല. അറിഞ്ഞാ ചെലപ്പോ ഓൻ അവിടെ നിന്ന് അങ്ങോട്ട് പോകും. എന്തായാലും മാണില്ല, എനിക്കൊന്ന് ഉമ്മർക്ക് പോണം. ആ ജേ, ആദ്യം ഒന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ പോവാൻ നോക്ക്, എന്നിട്ട് മതി ഉമ്മർക്ക് നോക്ക്. നോക്ക്, ഇന്നോടൊരു മാന്യത കാട്ടിയിട്ടില്ലെങ്കിണ്ടല്ലോ ഞാൻ ഇപ്പൊ ഇറങ്ങിപ്പോവും. ഇജ്ജൊന്ന് പോവാ അവിടുന്ന്. അത് ശരി.
അങ്ങനായില്ലേ. അല്ല അതുകൊണ്ട് ഇപ്പൊ എന്താ ഉദ്ദേശിക്കണത്? അന്നോടൊന്ന് പോവാൻ തന്നെ. അല്ലാണെന്താ? ആ അല്ല ഇവിടെ എന്നാ കൊഴപ്പല്ലോ ഉണ്ടോ? ഇവിടെ നിങ്ങൾ പോവാൻ പറയില്ലല്ലോ. പറഞ്ഞാലും ഞാൻ പോകൂല. സെക്യൂർ നിങ്ങളെ മോനൊക്കെ തന്നെയാണ്. പക്ഷെ 10-20 കൊല്ലായിട്ട് ഓ എന്റെ തുണക്കാരനാ. ഞാൻ അല്ലാതെ ഓമ്പിടുന്ന അനങ്ങൂല. ഓണ്ട് വരട്ടെ, ഞാൻ കാണിച്ചു തരാ ബാപ്പയാണോ സുൽഫീഖർ ആണോ വലുത്. ആ ഇജ്ജ് കാണിക്കാനൊന്നുമില്ല, ഓൻ ഇന്റെ മോനാ. മോൻ ഇങ്ങോട്ട് വരുന്നു പറഞ്ഞപ്പോ എന്താ വാപ്പാന്റെ ഒരു സന്തോഷം. സക്കീർക്ക് അങ്ങോട്ട് വന്നു കഴിയുമ്പോ ഞങ്ങളെയൊക്കെ മറക്കോ? എന്റെ മോൻ ഇങ്ങോട്ട് വരട്ടടി, നമ്മളെ കഷ്ടകാലൊക്കെ മാറും. പരി ഒന്ന് നന്നാക്കണം, എന്നിട്ട് എന്റെ കല്യാണം, എന്നിട്ട് നമ്മളെ കടമൊക്കെ വീട്ടിട്ട് ഓനെ കൊണ്ടൊരു പെണ്ണിട്ടിച്ച ബാപ്പാക്ക് സന്തോഷായി. പഠിച്ചവന് വണ്ടിയുടെ ഒച്ചയൊക്കെയുണ്ട്, സക്കീറാത്ത ആവും. ആരാത് സക്കീറ? ഞാനാണ് സുൽഫീഖർ. ഇജ്ജ് അവിടുന്ന് പോരുന്ന് ഞാൻ കണ്ടടാ. എടാ ഞാൻ പിന്നാലെ മണ്ടേന്ന്. പെട്ടി ഇറക്കണ്ടേ? പെട്ടി ഒന്ന് മാറിക്ക്, പെട്ടി പ്രമാണം ഒന്നും കൊണ്ടുവന്നിട്ടില്ല. എന്താ അത് മേലാകെ മുടിയാക്കണേ? നിങ്ങക്ക് യാതൊരു വിവരമല്ലേ? എന്ത് ചായത്? ഇങ്ങക്ക് ഇതൊന്ന് വൃത്തിക്കെടുത്തൂടെ. അല്ലേലും എന്തൊരു ചായത്? ഓനൊരു ഗൾഫുകാരനല്ലേ, അതിന്റെ മാന്യത നിങ്ങൾ നോക്കണ്ടേ? മനുഷ്യന്മാർ ആരെങ്കിലും കുടിക്കുകയോ ചായ? ഏതായാലും കൊണ്ടുവന്നാലേ, ഇങ്ങോട്ട് വെച്ചോളെ, ഞാൻ അടുത്ത് കളഞ്ഞോളാം. കാട്ടിക്കാണി സക്കീറേ. ഇത്താത്തന്റെ പൊന്നുമോനെ സക്കീറേ. സക്കീറേ ഒന്നാട് മാറിന്ന. ആരാ ഈ ലോക്കല് കസേരയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട്? ഓന്റെ മാന്യം നിങ്ങൾ നോക്കണ്ടേ? എന്താ പറ്റിട്ട് എങ്ങനെ നോക്കണ്? വന്നാണക്കാണെങ്കി ഒരു മാന്യത ഇല്ല. ഒരു ഗൾഫാന്റെ മേത്ത് കൂടെ ബുഗ്ഗല, അതാ മാന്യത. ഓന്റെ മാന്യത വെച്ച് നോക്കണ്ടേ? ഇജ്ജിന്റെ മാന്യത പഠിപ്പിക്കണ്ടോ? നോക്ക്, ഇജ്ജിനോട് മാന്യത വിട്ട് സംസാരിക്കാൻ നിക്കരുത് കേട്ടോ. സക്കീറേ, അന്റെ കാര്യം കുട്ടികൾ എന്നും ചോദിക്കൂ, ഇന്നും കൂടി ചോദിച്ചിട്ടേ ഉള്ളൂ. അന്റെ അതേമാതിരിക്ക് ഒരാള് ആൽബത്തിലുണ്ട്, എന്താ ഓണ്ടി ഒരു അഭിനയം. അതേതാപ്പോ ഒരു മാന്യതല്ലാത്ത ആൽബം. ഇജ്ജി പോടാ അവിടുന്ന്. സക്കീറേ, അന്റെ കാര്യം എന്നും ചോദിക്കും കുട്ടികൾ, എന്നും ചോദിക്കും. എന്നും ചോദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഒന്നുമില്ലേ? ഒന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിലും പൈസ കൊണ്ടുവന്നിട്ടുണ്ടാവല്ലേ? ആ അതൊക്കെ പിന്നെ ശരിയാക്കാം. എല്ലാരും ഒന്ന് കുറച്ചുകൂടെ മാറുന്നാണി. ഓരോ ദിവസം കാറ്റും പൊളിച്ചും കിട്ടിക്കോട്ടെ. ഓന്റെ മാന്യത നിങ്ങളെങ്കിലും നോക്കണ്ടേ? മാറി ഏതാ അജ്ജു വല്യൊരു മാനി? ഞങ്ങളൊക്കെ കൂട്ടവും കുടുംബാ. ഇത് സക്കീറിന്റെ പെങ്ങള്, ഞാൻ അവളെ കെട്ടിയ മാപ്പിളേ. ഇജ്ജു പുറത്തുള്ളവരാ, ഇജ്ജാട് പുറത്തേക്ക്. അതായത് നായിന്റെയും പൂച്ചാന്റെ വ്യത്യാസം, പൂച്ച അകത്തും നായി പുറത്തും. ഇജ്ജു വെറും പൂച്ചല്ലടാ, കാടൻ പൂച്ചയാണ്. കാടൻ പൂച്ച ഇറങ്ങി പോണു. നോക്ക്, എന്റെ ആത്മാർത്ഥ തുണക്കാരനായ ഫ്രണ്ടാണ് കേട്ടോ ഞാന്. ആ ഇന്നാണ് എന്റെ അളിയൻ പിടിച്ച് തള്ളിയിക്കുന്നത്. എന്താ പോന്റെ ഒരു മാന്യത? ഇന്നോട് മാന്യമായിട്ട് ഇടപെട്ടില്ലെങ്കി ഒരു നിമിഷം ഞാൻ ഇവിടെ നിക്കൂലട്ടോ. ഇജ്ജു ഇവിടെ നിക്കണ്ട, ഇറങ്ങി പോണ. അത് പറ ഇജ്ജാരാ, സെക്യൂർ പറയട്ടെ. സെക്യൂർ ഈ ഒന്ന് മുണ്ടാ പോണ്ട അവിടുന്ന്. അത് ശരി, ഇപ്പൊ അങ്ങനെ ആയില്ലേ? എനിക്കെല്ലാം മനസ്സിലായടാ, എല്ലാം മനസ്സിലായി. ഇനി മേലെ ഞാൻ ഈ പടി ഔട്ടൂല. എനിക്കൊരു മാന്യത ഉണ്ട്, അതനക്ക് മനസ്സിലാവൂല. പോട്ടാത്ത സക്കീറ, ഇനി പോകുമ്പോ ഞാനും ഉണ്ട്, നമ്മക്ക് അവിടെ അടിച്ചു പൊളിക്കാം. ഞാനും ഉണ്ട്. ഇജ്ജു വരണ്ട, ഇജ്ജു വന്നാ കുട്ടികളെ ആരാ നോക്കാ. നിങ്ങളൊന്നും ഉണ്ടാക്കി, അതൊക്കെ നമുക്ക് ആലോചിക്കാം.
എന്താടാ ഈ പടി ഔട്ടൂലെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ വലിഞ്ഞേറി വന്നോ? ഞാൻ ഒരു കാര്യം മറന്നു. എന്ത് കാര്യം? ഒന്നുമില്ല. എന്നാ പോട്ടാത്താ, ഞാൻ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വന്നതേ അനക്കൊരു കല്യാണ കാര്യം പറയാനാ. 100,000 rupees 30 pounds. നടക്കൂല, നടക്കൂലാന്ന്. ഒരു ഗൾഫുകാരനാ ഇവന് 100,000 pounds 30,000 rupees. നടക്കൂല, ഇറങ്ങി പോണ അവിടുന്ന്. ജങ്ങാടി കണ്ടു വാ, ഞാൻ കാട്ടിത്തരാ ഈ സുൽഫി ആരാണെന്ന്. അനക്കാനാണ് കാട്ടിത്തരാ. ഇതിന്റെ ഒലത്തും ഒന്ന് പോണ അവിടുന്ന്. നിങ്ങക്ക് എന്തേലും പറയാണ്ട്? അത് കറക്റ്റ്, അതാണ് അതിന്റെ മാന്യത. എന്റെ തിരക്കൊക്കെ കഴിഞ്ഞെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണാവോ? സൽമാക്ക് കല്യാണം വരുന്നുണ്ട്. ഞാൻ ഇജ്ജ് വന്നിട്ട് തീരുമാനിക്കാന്ന് വെച്ചാ. അല്ലേ തന്നെ ഇപ്പൊ ഒരുപാട് പൈസ കടമുണ്ട്. കല്യാണത്തിന് മുമ്പ് പെരയൊക്കെ ഒന്ന് നന്നാക്കണ്ടേ. എന്തൊക്കെയാ ഞാൻ ചെയ്യേണ്ടത്? സൽമാനെ കെട്ടിക്കണം, പെര നന്നാക്കണം, നിങ്ങളെ കടം വീട്ടണം, നിങ്ങളെ മരുന്ന്. എന്നെ കൊണ്ട് കഴിയൂല അതൊന്നും. അത് കരുതി നിൽക്കും. വേണ്ട സക്കീറേ, എന്റെ കാര്യാ ഞാൻ പറഞ്ഞത്. മുടി വെട്ടിയടാ, അന്ന് ഇത്രയും കാലം ഞാൻ പൊറ്റിയത്. ഇതുവരെ അന്നെ കൊണ്ട് ഞാൻ കത്തിലെടുപ്പിച്ചില്ല. എനിക്ക് വലിയ അഭിമാനക്കേടല്ലേ. എന്റെ കുട്ടീന്റെ കല്യാണത്തിന് നീ എന്നെ സഹായിക്കണം. എനിക്ക് പഴയ പോലെ ഒടിച്ചാടി നടക്കാൻ കഴിയൂല. കുറച്ചുകൂടി കഴിഞ്ഞാ കാല് മുറിച്ചൊടിയുന്ന ഡോക്ടർ പറഞ്ഞേ. അതിന് മുമ്പെങ്കിലും എന്റെ സൽമാന്റെ കല്യാണം എനിക്ക് നടത്തണം. എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ. സക്കീറേ, ഈ കാരണം ബാപ്പാന്റെ കണ്ണീര് വീഴുന്നേ. എന്താ ഇജ്ജ് ഇങ്ങനെ? എനിക്ക് ഈ കുടുംബത്തോട് ഉത്തരവാദിത്തമൊന്നുമില്ലേ? എനിക്ക് വലിയ ഉത്തരവാദിത്തമൊന്നുമില്ല. പണ്ട് എനിക്ക് കഞ്ഞും ചോറും തന്നെ കണക്കൊന്നും പറയും വേണ്ട. കുട്ടികൾ ഉണ്ടായാ നോക്കേണ്ടത് ഉമ്മാന്റെയും ബാപ്പാന്റെയും കടമയാ. നോക്കിയെന്റെ കണക്കൊന്നും അല്ലടാ, ബാപ്പ ഗതികേട് കൊണ്ട് ചൂസാ. അനക്ക് ഇഷ്ടപ്പെട്ടില്ലേ, ഇജ്ജ് അങ്ങ് പുറത്തുകളാ. മഴമതില്ലേ അവിടെ? മുടിയൊന്ന് വെട്ടാനാ. വെട്ടലും വടിക്കലൊക്കെ അങ്ങ് കടയില്. രാവിലെ തന്നെ ഓരോ നാശങ്ങൾ ഇങ്ങോട്ട് കയറി വരും. മൂപ്പർ അവിടെ വെട്ടിയാ തന്നെ ഇവിടെ നിറച്ച് മുടിയാ. പിന്നെ ഇവിടെ വെട്ടിയല്ല കഥ പറയും വേണ്ട. സക്കീറേ, ഉള്ള കഞ്ഞി കൂടി ഇനി മുട്ടിക്കരുത്. ഒരു കാര്യം ഞാൻ പറയാം, മുടി വെട്ടല് വടിക്കല് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ഇങ്ങോട്ട് വരുന്ന എനിക്കിഷ്ടല്ല. ആങ്ങളെ ഗൾഫെന്ന് വന്നപ്പോ ആളാകെ മാറി. എന്താ കൊണ്ടുവന്നത്? രണ്ട് കുന്തം. അയ്യോ, എനിക്കൊന്നും വേണ്ടേ. ഇനി വല്യ വല്യ വീട്ടിൽ നിന്ന് സുൽത്താൻമാരൊക്കെ തേടി വരും. ആങ്ങളുടെ കയ്യിൽ നിറയെ പൊന്നല്ലേ. ആയിക്കോട്ടെ, അതിന് മുടക്കൊന്നുമില്ലല്ലോ. അയ്യോ ഇല്ലേ, വട്ടിക്കാരെ കൊണ്ടുള്ള കിടങ്ങേറേ. മാന്യത വരുന്നുണ്ട്. ആ മാന്യത സുൽഫി വേഗം പോയിക്കോ. ചിർച്ചണ്ടാ, ചിർച്ചണ്ടാ, ഒരു ജാതി മാന്യതല്ലാത്ത ചിറു ചിർച്ചല്ലോ. ചിരിക്കണ്ടടാ, അടിതെറ്റി ആനേ മുക്കും. ഇജ്ജിവിടെ ചിലരൊക്കെ വീഴ്ക്കാൻ നോക്കുന്നുണ്ട്, അതെനിക്ക് മനസ്സിലാകണ്ട കേട്ടോ. അച്ചോനെ പാമ്പാന്നാ തോന്നുന്നത്. ഊത്ത് കേട്ടിട്ട് മൂർഖം പാമ്പാ തോന്നുന്നു. അപ്പൊ അട്ടിക്കല ബുദ്ധിയല്ല. സുൽഫേ, സുൽഫേ, പടച്ചോനെ എന്നെ ശരിക്കും അറിയുന്ന പാമ്പാന്നാ തോന്നുന്നു. അപ്പൊ ഒരേറെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ശരി. എന്താ പെടാൻ ഇരിക്കണ്? എടാ, കട തുറക്കാൻ വയ്യ. രണ്ട് മൂന്ന് സീറ്റ് രണ്ട് അപ്പുറയിടല്ലേ. ഞാൻ കട കൂട്ടിയിട്ട് കച്ചവടം ഇങ്ങോട്ടൊക്കെ മാറ്റി. ആർക്കെങ്കിലും സീഡ് വേണമെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ മതി. ഞാൻ 10 minutes ഉണ്ടാവും. അത് കഴിഞ്ഞ സ്കൂളിൻ്റെ പുറകിലെ കല്ലിട്ട് കൂടിയില്ല കച്ചവടം. എനിക്കും ജീവിക്കണ്ടേ. കടൻ്റെ ബാക്കിലേ പ്ലാവിൻ്റെ പൊത്തിലും മായാവി ഉണ്ട്. അപ്പൊ കുട്ടൂസനുണ്ടാകിനി എവിടെയാണ്? എടാ, അതല്ല പുതിയ സിനിമയുടെ കാര്യമാണ് പറഞ്ഞത്. അത് ശരി.
അപ്പൊ അത് നിന്റെ അടുത്ത് എത്തിയല്ലേ. വെറുതെ അല്ലടാ നിന്റെ കട പൂട്ടി പോയത്. ആ എടാ, വല്ല ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞു വിടണേ, മറക്കല്ലേ. സക്കീറേ, അന്റെ വിഷമം തന്നെ എനിക്ക് മനസ്സിലാവും. ഇജ് മുടിവെട്ടാരമ്മയമ്മേന്റെ മാനാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല തറവാട് നിനക്ക് പെണ്ണ് കിട്ടൂല. കാരണം മയമാക്കൊക്കെ ഒരു മാന്യത ഇല്ലല്ലോ. പക്ഷെ മൂപ്പര മാന്യത അല്ലല്ലോ അന്റെ മാന്യത. അന്റെ മാന്യത എന്താന്ന് എനിക്ക് മനസ്സിലാവും. അതാണല്ലോ ഇന്റെ മാന്യത. ആദ്യ മാന്യത നിർത്തുവോ? അതെന്തു മാന്യത ഇല്ലാത്ത വർത്താനം ജീ പറഞ്ഞത്? അന്റെ കയ്യിൽ ലക്ഷങ്ങളുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ നാട്ടുകാർക്ക് അതറിയില്ലല്ലോ. നാട്ടുകാരെ മുമ്പിൽ എന്റെ പവർ ഒന്ന് കാണിക്കണ്ടേ? അതിനിപ്പോ എന്താ നമ്മൾ ചെയ്യുക? ജാതി എന്റെ പൊളിഞ്ഞാടാനായ പെരണ്ടല്ലോ, അതൊന്ന് ഒഴിവാക്കിയിട്ട് വേറൊരു വീടെടുക്കണം. വേറൊരു വീടെടുത്താ തന്തനെയും തളനെയും അങ്ങോട്ട് കൊണ്ടുവണ്ടി വരും. തൽക്കാലം വാടകയ്ക്ക് എടുത്താ മതി, പൈസ എണ്ണിക്കൊടുത്താ നല്ല ഉഗ്രം വീട് കിട്ടും. കല്യാണമൊക്കെ കഴിഞ്ഞ് ഇജ്ജാണ് തിരിച്ചു പോകുമ്പോ അവിടെ ഒഴിവാക്കി കൊടുത്താ മതി. അതാണല്ലോ അതിന്റെ ഒരു മാന്യത. ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അതാണ് അതിന്റെ മാന്യത. അല്ലാതെ ഇജ്ജ് പേരിൽ നിൽക്കുന്നിടത്തോളം കാലം അന്റെ കല്യാണം നടക്കൂല. കാരണം അന്വേഷിച്ച് വരുന്ന ആൾക്കാരൊക്കെ അന്റെ വാപ്പാന്റെ ആട്ടുംകൂട് പോലത്തെ ബാർബർ ഷാപ്പിക്കാ ചെല്ലണത്. അത് കണ്ടാ തന്നെ മനസ്സന്മാരും പെണ്ണു വരൂല. നമുക്ക് എന്തായാലും ഒരു പേര വാടക എടുക്കാം. ഇജ്ജ് ഒരു പണക്കാരനാണെന്ന് നാട്ടുകാർ അറിയണം, ഞമ്മക്കറിയിക്കണം. ഈ സുൽഫിൻ്റെ ഒപ്പം എന്താ മൈമതേ, നിന്റെ വീട്ടിൽ വെട്ടാൻ വരുന്നവരൊക്കെ മോൻ ആട്ടി പറഞ്ഞേക്കാന്ന് കേട്ടു. ദുബായിൽ നിന്ന് വന്നപ്പോ ഓൻ ഇതൊന്നും അങ്ങോട്ട് ഇട്ടാന്നില്ല. പണ്ടേ പണിയൊന്നും ഇഷ്ടല്ല. ഇനിയിപ്പോ വാപ്പ പോരാന്നോ പറയോ. എന്താ നാണിയേ, നാളെ ഞങ്ങളെ മാക്ക് പറഞ്ഞ കല്യാണക്കാര് ശരിയായിട്ടുണ്ട്. ഓര് കാണാൻ വരട്ടേന്ന് ചോദിച്ചു. എന്താ ഞാൻ ഓരോട് പറയണ്ടേ? എന്താ പണോട് ഞാൻ പറയ? ഓൽക്ക് പൈസ ഒന്നും വേണ്ട, ഒരു 10-50 പവനും ഒരു വിസയും മതി. മോൻ ഗൾഫിലുള്ളോണ്ട് വിസന്റെ കാര്യം പ്രശ്നമില്ലല്ലോ. മോൻ ഗൾഫിലായതുകൊണ്ട് അപ്പൊ കുടുങ്ങിപ്പോയത്. ജനസഹായിക്കണ്ട കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെയൊക്കെ നടത്തിക്കോളാം. ഇവിടുന്ന് പോരുത്. ആരും കയ്യും കാലും ഒന്നും പിടിക്കണ്ട, എനിക്കെന്റെ ഭാവ്യാ വരുന്നു. ഞാൻ പഴയ മുടിവെട്ടുകാരൻ മായമ്മേന്റെ മകനല്ല, ഗൾഫുകാരനാ. എനിക്ക് മാനിയായിട്ട് ജീവിക്കണം. കരഞ്ഞു വിളിച്ച് ആരും എന്റെ ഒപ്പം വരണ്ട, എനിക്കത് ഇഷ്ടല്ല. അല്ല, നീ ആ മുടിവെട്ടാരം മോമേന്റെ മോനല്ലേ? ഏയ് അല്ല. അല്ലേ? എന്താ മാന്യത ഇജ്ജ് വിടക്കണേ? ഇജ്ജ് എന്താ ഗേറ്റ് കുടുങ്ങിയോ? എന്താ, ഞാൻ അവിടെ നിന്നാ ശരിയാവൂലേ? എനിക്ക് അതിനുള്ള മാന്യത അല്ലേ. പോടാ അവിടുന്ന്. ഏതായാലും പെരക്ക് കണ്ണേറിട്ടൂല. വന്നോ. ഇപ്പൊ എന്നെ കണ്ട ഒരു പണക്കാരനാന്ന് പറയും. വാ കേറി വാ, ഇനി ഇവിടെയാണ് നമ്മളെ താവളം. വാടക കുറച്ച് അധികം കൊടുത്താലെന്താ, ഒരു പണക്കാരനായിട്ട് ജീവിക്കാലോ. കാട്ടിക്ക വാ വാ. എന്താ ഇതിലൊക്കെ നോക്കാ എങ്ങനെയുണ്ട്. ഇപ്പൊ തന്നെ എനിക്കൊരു മാന്യതൊക്കെ ഉണ്ട്. ഇജ്ജ് പണക്കാരനാണെന്നും അന്റെയൊക്കെ ലക്ഷങ്ങൾ ഉണ്ടെന്നും ഞാൻ നാട് മുഴുവൻ പറഞ്ഞേക്കണ്. എല്ലാം നാട്ടുകാരറിയട്ടെ, ഞാനിപ്പോ പഴയ മുടിവെട്ടുകാരൻ മഹമ്മദിന്റെ മകനല്ല,
സെക്യൂർ മുതലാളിയാ, സെക്യൂർ മുതലാളി. ഇനി എനിക്ക് സമൂഹത്തിൽ മാന്യതൊക്കെ ഉണ്ടാവും. നാളെ മുതൽ പിരിവാരും ബ്രോക്കർമാരും ഈ പെരന്റെ മുറ്റത്ത് മുണ്ടിന്റെ മടക്കി കൂത്തയച്ച് എന്നെ കാണാൻ കാത്തു നിൽക്കും. ഞാൻ ആരാ നീ നാട്ടുകാർക്ക് ശരിക്കും ഒന്ന് കാണിച്ചു കൊടുക്കും. പണ്ടെപ്പോഴും എന്റെ മേത്ത് മുടിയാണ് മുടിയാണ് എന്ന് പറഞ്ഞ് നടന്നിരുന്ന കുറെ ചേറ്റാളുണ്ട് ഇവിടെ. ഓലൊക്കെ മുമ്പിൽ എനിക്ക് ഞെളിഞ്ഞൊന്ന് നടക്കണം. നടക്കണം ഇവിടെ താമസിച്ച് ഈ പെര ഞമ്മക്ക് ഇഷ്ടപ്പെട്ട ഞമ്മക്ക് ഇതങ്ങട്ട് വാങ്ങാന്ന് വാങ്ങാം. ഈ ഒരു പേടിയും പേടിക്കണ്ട, ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്. എന്താ നിങ്ങൾ കിടക്കണേ, കടയിലൊന്നും പോകുന്നില്ലേ? ഒന്നിനും വയ്യ, ഒന്ന് ചത്ത് കിട്ടിയാ മതിയെ. ബാപ്പ എന്തിനാ ആവശ്യമില്ലാത്തൊക്കെ പറയണത്? ഇക്കാക്ക പോയ മാതിരി രണ്ടു ദിവസം കഴിയുമ്പോ ഇങ്ങോട്ട് വരൂലേ. നിങ്ങൾ ഓനെ പോയി ഒന്നുകൂടെ വിളിക്കേ. നമ്മൾ ഓന് മോശക്കടാക്കുന്ന ഒന്നും ചെയ്യില്ല എന്ന് പറയേ. വിളിക്കാനൊന്നും പോണ്ട, ഇപ്പൊ വാപ്പ വിളിച്ച ഇക്കാക്ക വരൂല. സക്കീറെ അനക്ക് ഞാൻ കലത്തപ്പുണ്ടാക്കി കൊണ്ടോ നിക്കുന്നത്? അനക്ക് വലിയ ഇഷ്ടല്ല അത്. സക്കീറെ എടാ കനത്തപ്പം കനത്തപ്പം കൊണ്ടുവന്നേ. ഇക്കാക്ക ഇവിടെ ഇല്ല, ഇവിടുന്ന് പോയി. എങ്ങട്ട് പടച്ചോനെ? ഓൻ ഗൾഫുക്ക് തന്നെ പോയാ? ഓനവിടെ ഭയങ്കര തിരക്കന്നെയല്ലേ. ഗൾഫിക്കൊന്നും അല്ല, ഓനിവിടും താമസം മാറി. താമസം മാറിയേ? എങ്ങട്ട്? ആരുടെ കൂടെ? വീട് വാടകയ്ക്ക് എടുത്ത് അങ്ങോട്ട് പോയി, കൂടെ സുൽഫിയുണ്ട്. ബാപ്പ ഓനെ തിരിച്ചു പിടിക്കാൻ പോവാ. കുഞ്ഞാപ്പൂട്ടിയെ ജോടി ഒന്ന് ചെല്ല്. ഒങ്ങളെ കിട്ടിയാണ് ഒറ്റക്കാണ് താമസം മാറി. അതിന് മാത്രം ധൈര്യം ഓനോ? എന്നാ ഞാനൊന്ന് നോക്കട്ടെ, ഈ കുഞ്ഞാപ്പുട്ടി ആരാന്ന് ഓന് മനസ്സിലായിട്ടില്ല. ബാപ്പ ഇങ്ങള് വരി, വണ്ടി കയറി നമുക്കൊന്ന് പോയി. ഇവന് പിരാന്തായോ? സക്കീറിനെ വിളിക്കട. സക്കീറിനെ വിളിക്ക്, പോയി സക്കീറിനെ വിളിക്കട. നിങ്ങൾ പേടിക്കണ്ട, ഓനയും കൊണ്ടേ നമ്മൾ പോവൂ. അല്ലെങ്കിൽ അവനെ പണ്ട ഞാൻ പുറത്താക്കും. ഈ കുഞ്ഞാപ്പുട്ടിക്ക് മീൻ പെട്ടാൻ മാത്രല്ല അറിയാം. ഇനി ഞാൻ വന്നതറിഞ്ഞോ അടുക്കള കൂടിട്ട് മണ്ടിക്കണാവോ? സഹായം ചോദിച്ചു വന്നാവൂലേ. നല്ല മനസ്സരിയുള്ള മുതലാളിയാ, കണ്ടില്ലേ? വാട. സക്കീറെ ഈ വീട്ടിലേക്ക് വരണം. അനക്ക് മാനക്കേടുണ്ടാകുന്ന ഒന്നും ഞങ്ങൾ ചെയ്യൂല. ഉമ്മ അവിടെ എന്നെ കാത്തു നിൽക്കുക. എനിക്കൊന്നും കേക്കണ്ട. എന്നെ മറന്നാലും പെറ്റുമ്മാനെ മറക്കരുത്. പടച്ചോൻ പൊറുക്കൂല. പൊറുക്കണ്ട, ഓരോ നാശങ്ങളുണ്ട് വലിഞ്ഞു കയറി വരും. ഇന്ന മാനം കെടുത്താൻ ഉമ്മയാണ് വാപ്പയാണെന്നൊക്കെ പറഞ്ഞ് ആരും ഇങ്ങോട്ട് കയറി വരണ്ട. എനിക്കത് ഇഷ്ടല്ല. മോനസക്കീറെ ഞാൻ എന്റെ കാല് പിടിക്കാം. ഇറങ്ങി പോകാനാ പറഞ്ഞത്? അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വർത്താനെ പറയണേ? ഓനെ ഗൾഫുകാരനല്ലേ, ഓനങ്ങൾ മാനം കെടുത്താൻ പാടുണ്ടോ? അതല്ല എന്റെ ന്യായം. എന്തൊക്കെ ആണെങ്കിലും ശരി, ഞാൻ ന്യായത്തിന്റെ ഒപ്പം കൂടും. നിങ്ങളാണ് പോയിക്കോളീ, ഞാനില്ല. ഹലിയ സാധനം വഴി കിടക്കുന്നത്? ഇതാരാ ഐസിലിട്ട മത്തിയായിരിക്കും ഇവിടെ കിടക്കുന്നത്?
ഞാനാ കുഞ്ഞാപുട്ടി, എന്താ അനക്ക് പറ്റിയില്ലേ? ഞാനുണ്ട്. എന്താ അനക്ക് പിടിച്ചില്ലേ? ഒന്നുമില്ല, വെറുതെ ചോദിച്ചെന്നുള്ളൂ. തീറ്റയും കൂടിയും കിടപ്പൊക്കെ ഇവിടെ തന്നെയാണല്ലേ. തീറ്റയും കൂടി അകത്തും കിടപ്പ് പുറത്തും, അതാണല്ലോ അതിന്റെ ഒരു മാന്യത. താത്താക്ക് എന്തെങ്കിലും പറയാണ്ടോ? എന്താ സക്കീറേ, ആകെ ക്ഷീണിച്ചു പോയി. എന്താ അപ്പനക്ക്? ആയിക്കോട്ടെ, നിങ്ങളൊന്ന് മാറിയേക്ക്, മനസ്സിനൊരു സമാധാനം തരൂല. ശരിയാണ്, ഞാൻ അപ്പൊ പറഞ്ഞിട്ടേ ഉള്ളൂ. എന്ത് അജ്ജു പറഞ്ഞത്? ജി പരേന്ന് പോന്നത് നന്നായി. ബാപ്പാക്കും ഉമ്മാക്കിയോ അന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പോട്ടേന്ന്. പോട്ടേന്ന് ജി വിഷമിക്കണ്ട, വേണമെങ്കിൽ ഞാൻ വന്നിക്കാ എന്റെ ഒപ്പം. ഞാനും തൽക്കാലം വേണ്ട. ഇങ്ങോട്ട് വാ മനുഷ്യ, ഇങ്ങോട്ട് വരാൻ. ഇജ്ജി പെരേന്ന് പോണൂന്ന് അറിഞ്ഞ ദിവസം ഞാനും അവിടുന്ന് ഇറങ്ങി. ഞാനും നിക്ക് ഇജ്ജിയാ വലുത്. എനിക്കും കുട്ടികൾ എപ്പോഴും പറയൂ എന്റെ കാര്യം. മൂത്തോന് സൈക്കിള് വേണമെന്ന് പറഞ്ഞ എപ്പോഴും കരച്ചിലാ. സക്കീർക്ക വന്നാ എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞ് നിർത്തിയിരിക്കാ ഞാൻ അവനെ. ഞാനും പിന്നെ വേറൊരു കാര്യം, എന്റെ എം ഐ ടി ഒന്ന് മാറ്റിട്ട് എനിക്കൊരു ബുള്ളറ്റ് ആക്കണം. ഇപ്പൊ തന്നെ ആളുകൾ എന്നെ കണ്ട സക്കീർ മുതലാളിന്റെ അളിയനാന്നാ പറയല്. ഇക്കൊരു ബുള്ളറ്റ് എങ്കിലും ഇല്ലെങ്കിൽ അതിന്റെ മാനക്കേട് അനക്ക. ഞമ്മക്കും വാങ്ങണം ഇതേ മാതിരിക്കൊരു പോരാ. കുട്ടികൾ എപ്പോഴും പറയും. കുട്ടികൾ പറയാത്തായിട്ട് എന്തെങ്കിലും ഉണ്ടോ? നോക്ക്, അന്നോട് ഞാൻ പറഞ്ഞിട്ട് കുടുംബക്കാരെ സംസാരിക്കുന്ന ഇടയ്ക്ക് ഒരു തലടരുതെന്ന്. അല്ലെങ്കിൽ ഇജ്ജി എന്തിനാ ഈ കാർബാളിനെ കൂടെ കൊണ്ടുനടക്കുന്നത്? ഹാ, കാർബാളിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഞാനൊരു കാര്യം ഓർത്ത്. ഇജ്ജി അനക്കൊരു കാർ വാങ്ങുന്ന കാര്യം പറഞ്ഞില്ലല്ലോ. ഞാൻ ഒരു കാർ നോക്കി വെച്ചിരിക്കണ്. മയക്കാറേ കാറാത്. ജനിച്ചിട്ട് വേറെ കാറ് കയറാന്ന് വെച്ചാ കാർ നോക്കിക്കള്. നല്ല നോക്ക സെക്യൂറെ, കാറൊക്കെ ഞാൻ നോക്കി വെച്ചിരിക്കണ്. ഒരു വക്കീലിന്റെ കാറാണ്, ഒരു പരിക്കൂല, ഫുള്ള് എ സി ആണ്. പിന്നെ വക്കീലിന് വലിയ കേസൊന്നും ഇല്ലാത്തോണ്ട് വലിയ ഓട്ടൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞൊരു ഡോക്ടറിന്റെ കാറിന്റെ കാര്യ, മൂപ്പർക്ക് മൂന്ന് കാറുണ്ട്. മൂപ്പർ ഈ കാർ എടുക്കലല്ല. അതൊന്നും കേടായി കാറല്ലേ. ബോണറ്റക്കൊണ്ട് ചാരി ആൾക്കാരൊക്കെ ഒന്ന് കാണട്ടെ. ആ തന്നെ. ഏയ്, ഇത് ഞാൻ വാങ്ങിയ പുതിയ കാറാ. ഇപ്പൊ വെറും സക്കീർ അല്ല, സക്കീർ മുതലാളിയാ. ഇന്ന് കാറ്, നാളെ ബസ്, മറ്റന്നാ എസ്റ്റേറ്റ്, അങ്ങനെ പലതും ഞമ്മൾ വാങ്ങും. ഏത് ഞമ്മള്? അല്ല, ഇജ്ജു വാങ്ങും. ഇജ്ജൊരു 1000 നോട്ടുണ്ട് കാട്ടിക്ക. എന്തിനാ? ഞാനത് പോയി ചില്ലറാക്കട്ടെ. അന്റേല് പൈസ ഉണ്ടെന്ന് ഈ നാട്ടുകാർ മുഴുവൻ ഒന്ന് അറിയട്ടെ. ഓ അങ്ങനെ. നോക്ക്, സുൽപ്പിയുള്ളന്റെ കമ്പനി അത്ര നല്ലല്ല. ഓനീ നാട്ടിലത്തെ ഏറ്റവും വലിയ പെരിച്ചയ്യ, ഒരു പണിക്കും പോലും ഓനീ നാട്ടിന്ന് പെണ്ണിട്ടൂലല്ലോ. വർത്തമാനത്തിൽ ഇടക്കിടക്ക് മാന്യത മാന്യത എന്ന് പറയാന്നല്ലാതെ ജീവിതത്തിൽ ഓനൊരു മാന്യതയല്ല. തൽക്കാലം നമ്മളൊപ്പം നിക്കട്ടെ, നമുക്ക് ആവശ്യം വരും. ആ നമുക്ക് നോക്കാം. ആ സെക്കറെ ഒന്ന് വന്നാ, ഒരു കാര്യം പറട്ടെ. വേമ നോക്ക്, ഓനെന്റെ അളിയനൊക്കെ ആണെങ്കിലും ഓനൊപ്പം കൂട്ടുന്ന നല്ലതല്ല. ഈ നാട്ടിലെ ഏറ്റവും വലിയ അറാത്താണോ? ഇന്നാളിപ്പോ എന്റെ പെങ്ങളോ മൊഴിയല്ലാനൊക്കെ നോക്കി, പക്ഷെ എന്റെ പെങ്ങൾ സാമർഥ്യക്കാരി ആയതുകൊണ്ട് ഓന്റെ ചെവിട്ടാണിന്റെ കുറ്റിക്ക് രണ്ടാണ്ട് കൊടുത്തു. ഇപ്പൊ അടിന്റെ ഊക്കില് അടങ്ങി നിക്ക. ഓനെ കൂട്ടത്ത് കൂട്ടിയ എന്റെ സർവ പരിപാടിയും പൊളിയും. അല്ലെങ്കിൽ ചിന്നെ എങ്ങനെ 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 വിളിച്ചോ? ആ അതൊക്കെ പോട്ടെ, പൈസ. ആ അത് ഞാനത് മറന്നു. ആയിരം കൊണ്ടുപോയി ചില്ലറാക്കിട്ട് ഇപ്പൊ 800 ഉള്ളൂ. ഞാൻ 2 പാക്കറ്റ് സിഗരറ്റ് ആണ് വന്നത്. അതായിരിക്കും 2 പാക്കറ്റ്. ഒന്ന് അനക്കും, ഒന്ന് എനിക്കും. എന്നാലും പൈസ ബാക്കി ഇത് പോരല്ലോ. ഔദ സെക്യൂറജ് ഇങ്ങനെ പരസ്യമായിട്ട് കണക്ക് പറയല്ലേ. ഒരു പണക്കാരനെ മാനദിച്ച് നോക്കണ്ടേ? അതാ പറഞ്ഞത്, അനക്ക് ഇപ്പോഴൊരു പണക്കാരന്റെ ഗെറ്റപ്പ് ആയിട്ടില്ല. ഓ അത് ശരി, അങ്ങനെയാണല്ലേ. അങ്ങനെയാണെങ്കിൽ ഒരു 1000 രൂപ ആയിട്ട് ഞാനും പോയി ചില്ലറയ്ക്ക് വരാം. വേണ്ട വേണ്ട വേണ്ട, ചില്ലറയ്ക്ക് ആവശ്യത്തിനായി പോരെ, പോവാം.
പടച്ചോനെ സാട്ടാകണല്ലേ കുടുങ്ങി. നാശം ഒന്നിറങ്ങി തള്ളു. ഇപ്പൊ തള്ളിക്കാണ്ട് ആകെ മാനം കെട്ടു. ആ തള്ളിക്കൂടാണ്ട്. ആ തള്ളു ആ തള്ളിക്കോ. ഞാൻ അപ്പളും പറഞ്ഞ എന്നോട് ഈ കോഴിക്കൂട് വാങ്ങണ്ടാന്ന്. ഇപ്പൊ എന്തായി? കുന്തായി കുന്തം. രണ്ടാളും കൂടി കച്ചറുകൂടി നിക്കാതെ വേ തള്ളാ നോക്ക്. ആ തള്ളു ജല്ലിക്കോ. തള്ളണാണ്ട്. ആ അനുഭവിച്ചോ അനുഭവിച്ചോ. തള്ളു തള്ളു കണ്ട്. ആ പോട്ടാണ്ട്. ആ അത് കുഴപ്പമില്ല. അത് വണ്ടി അധികം ഓടാത്തോണ്ട് ബാറ്ററി ഇറങ്ങിയതാ. ആ ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ പിന്നെ വണ്ടി ഓടുക? ബാപ്പുട്ടിയോ? എന്താ മൈമക്കന്റെ പൈസരത്ത്? നിങ്ങക്ക് മരുന്നിലാണ് പറഞ്ഞപ്പോ ഒന്ന് നോക്കാൻ എടുത്തന്നല്ലേ ഞാന്. അഞ്ചാറ് മാസമല്ലേ, ഒന്ന് രണ്ട് ഉറുപ്പില്ലല്ലോ. പതിനാറുപ്പില്ലേ ബാപ്പുട്ടി? ഇജി കുറച്ച് അസോടി ഒന്ന് ക്ഷമിക്കണം. സെക്യൂരിറ്റി വരുമ്പോ തരാന്നല്ല നിങ്ങൾ പറഞ്ഞത്? ഓന് കാറ് വാങ്ങാൻ തോട്ടം വാങ്ങാൻ പൈസ ഉണ്ട്. നമ്മളെ തരാനല്ലേ അല്ലേ? ഞാൻ എന്റെ കാല് പിടിക്കാം. ഒരു മാസം കൂടി ഞാൻ എനിക്ക് സമയം തരണം. എന്റെ കയ്യിലില്ലാത്തോണ്ടാ. എന്റെ കടയിലെ പണി പറ്റക്കുറവാ. ആളുകൾ ചൊറുക്കുള്ള ബാർബർ ഷോപ്പൊക്കെ പോകാൻ തുടങ്ങിയിരിക്കണം. എന്റെ കടയ്ക്ക് ചൊറുക്കില്ലല്ലോ. പിന്നെ എന്റെ മോൻ പറഞ്ഞ മാതിരി എനിക്ക് സൗന്ദര്യമില്ലല്ലോ. ഇപ്പൊരക്കൊരു കച്ചവടം പറഞ്ഞിരിക്കണം. അത് നടന്ന അപ്പന്റെ കായ് ഞാൻ തരും. ഇഞ്ഞി വാക്ക് മാറരുത്. ഞാൻ പോണു. താളം പിടിക്കാൻ ഞാൻ തത്താവല. അത് മാറിക്കണ. ഞാൻ പിടിക്കാം. പഠിച്ചോനെ ആരാത്? സ്ഥലക്കച്ചവടത്തിന്റെ ബ്രോക്കർമാരാ. അനക്ക് റബ്ബർ വാങ്ങണ കാര്യം ഞാൻ പറഞ്ഞിനി. ഓ അത് ശരി. സക്കീർ സാറേ, ഞങ്ങള് സാറിനെന്ന് കാണാൻ വന്നതാ. പോത്തുകല്ലിൽ ആറേക്കർ തോട്ടണ്ട്. കാറ് പറമ്പിൽ അങ്ങോട്ട് കയറും. നല്ല ഉഗ്രം മരാ. നമുക്ക് നമ്മൾ നോക്കിയാലോ. ആറേക്കറേ ഉള്ളൂ അല്ലേ? ഞങ്ങൾക്ക് ഒരു 60 ഏക്കറെങ്കിലും വേണം. അത് മതിയോ സക്കീറെ? വൈക്കട ഒരു 10 ഏക്കറുണ്ട്. നോക്കണോ? നമുക്ക് പാത്തിന് കച്ചവടം അടിക്കാം. നമുക്ക് ആലോചിക്കാം. ആ പോടാണ്. സാറൊന്ന് പുറത്തേക്ക് വന്നേ. അതാണ് എന്റെ മാന്യത. ചെല്ലി ചെല്ലി. ഇപ്പൊ കണ്ടവന്റെ നിലയും വിലയും ഇതേമാതിരി തന്നെ സാറേ സാറേ എന്ന് വിളിച്ച് ഇങ്ങോട്ട് 100 കണക്കിന് ആൾക്കാരോട് വരും. ഇങ്ങോട്ടൊന്ന് വന്നേ. ആ മഞ്ഞ ഷർട്ട് ഇട്ട് നിക്കണ വിജയേട്ടനെ കണ്ടോ? വെറും 1 ഏക്കർ തോട്ടം വാങ്ങി ഞങ്ങളുടെ ഒപ്പം കൂടിയതാ. ഇപ്പൊ 60 ഏക്കറുണ്ട്. തോട്ടാണെങ്കിൽ തോട്ടം, പ്ലോട്ടാണെങ്കിൽ പ്ലോട്ട്, വീടാണെങ്കിൽ വീട്, ഏതാ വേണ്ടിച്ച പറഞ്ഞാ മതി. നമുക്ക് നോക്കാം. എനിക്കെല്ലാം വേണം. ഈ വീട് വാടക. ഇത് പോരാ, ഇതിനും നല്ലൊരു വീട് വേണം. നോക്കി വെച്ചോ. മുതലാളി ധൈര്യമായിട്ടുന്നോ? വില പാകത്തിന്റെ കച്ചവടം ഞങ്ങൾ നടത്തി തരും. തോട്ടത്തിനോടാ എനിക്ക് കൂടുതൽ താല്പര്യം. അങ്ങനെയാണെങ്കിലേ, കരുവാര കൊണ്ട് 10 ഏക്കറുണ്ട്. 80 ലക്ഷമാണ് അവർ ചോദിക്കുന്നത്. ഔ 80? അത്രയൊന്നും എന്റെ കയ്യിലില്ല. ഇല്ല എന്ന് പറയല്ലേ. കയ്യിൽ 10 ലക്ഷം ഉള്ളെങ്കിൽ അത് അഡ്വാൻസ് കൊടുക്കണം. ബാക്കി 2 മാസത്തെ അവധി വാങ്ങണം. മറിച്ച് വിറ്റാ ലക്ഷങ്ങൾ ലാഭം കിട്ടും. എന്തായാലും നമുക്ക് നോക്കാം. നോക്കാന്ന്, ഒരു പേടിയും പേടിക്കണ്ട. ഇതാണ് ഞാൻ പറഞ്ഞ തോട്ടം. അവർ 80 ലക്ഷം പറഞ്ഞു. നമുക്കൊരു 75 കച്ചവടം അടിക്കാന്ന്. തോട്ടം വലിയ കുഴപ്പമില്ല, നല്ലല്ലേ? എന്നാലും ഒന്ന് നോക്കണം. ഒരു മിനിറ്റ്, ഒന്നിങ്ങോട്ട് വന്നേ. ഒന്നിങ്ങനെ ഞാൻ പറഞ്ഞുതരാം.
അല്ല എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ആ കുഴപ്പമില്ല. സെക്യൂർ ഒരാൾ വിചാരിച്ച നടക്കാത്ത കാര്യം. അങ്ങനെയാണെങ്കിൽ അഡ്വാൻസ് കൊടുക്കാം, ബാക്കിക്ക് ഒരു മാസത്തെ അവധി വാങ്ങാം. എന്താ പോരെ? ഓ അത് മതി. ആ നാളെ നിലമ്പൂരിന്ന് പോണം, അവിടെ 8 ഏക്കർ ഉണ്ട്. അഡ്വാൻസ് എടുത്ത് പോരാ. ആ നോക്കാം. എന്നാ ശരി, ഞാൻ വരട്ടെ. ഓക്കെ. കേറി കേറി, സമയം ഒരുപാടായി, ഇനിയിപ്പോ എവിടൊക്കെ പോവാനുള്ളതാ. എന്നാ ശരി. ഓക്കെ. കാര്യങ്ങൾ ഇത്രയൊക്കെ തിരുക്കി, ഇനി അനക്കൊരു പെണ്ണേട്ടനെ കുറിച്ച് ആലോചിക്കുന്നത്. ചുരുക്കുള്ള പെൺകുട്ടികളുടെ അനവധി നിരവധി ഫോട്ടോയും കൊണ്ടു നിൽക്കണേ. കൊണ്ടുവന്നായത് കൊണ്ടൊന്ന് നോക്കണത്. ആ ഇത് കുഴപ്പമില്ല. ഇതാ നിനക്ക് കിട്ടൂല, എന്റെ സിനിമാ നടി സിന്ധുമേനന്റെ ഫോട്ടോ. ഇതാണ് മാറ്റിക്കളാ, ചുരുക്കുള്ള പെൺകുട്ടികൾ വേറെ ഉണ്ടല്ലോ അതില്. ആ നോക്ക് നോക്ക്. ചെഞ്ചൊടിയിടലിൽ മൈലാഞ്ചിപ്പൂ ചൂപ്പ് കിനിഞ്ഞോ, കണ്ണേ നിൻ കരിമിഴിയിടയിൽ മധുവിതുരാവിൻ പൂക്കൾ വിരിഞ്ഞോ, പെണ്ണേ നിൻ ചെഞ്ചൊടിയിതളിൽ മൈലാഞ്ചിപ്പൂ ചൂപ്പ് കിനിഞ്ഞോ, കണ്ണേ നിൻ കരിമിഴിയിണയിൽ മധുവിതുരാവിൻ പൂക്കൾ വിരിഞ്ഞോ. നാണത്താൽ കാൽവിരൽ കൊണ്ടൊരു സുൽത്താന്റെ ചിത്രം വരച്ചോ, നാണത്താൽ കാൽവിരൽ കൊണ്ടൊരു സുൽത്താന്റെ ചിത്രം വരച്ചോ. നാളത്തെ രാവിനെയോർത്ത് ഉടലാകെ കോരി തരിച്ചോ, നാളത്തെ രാവിനെയോർത്ത് ഉടലാകെ കോരി തരിച്ചോ. പിന്നെ നിൻ ചെഞ്ചൊടിയിതളിൽ മൈലാഞ്ചിപ്പൂ ചോപ്പ് കിനിഞ്ഞോ, കണ്ണേ നിൻ കരിമിഴിയിണയിൽ മധുവിതുരാവിൻ പൂക്കൾ വിരിഞ്ഞോ. ുന്നുണ്ടല്ലോ മണവാളൻ മോഹത്തിൻ വെള്ളിത്തേരിൽ നിന്നെ കൂട്ടി അണഞ്ഞിടാൻ, മോഹത്തിൻ നിശലും മൂളി വരുന്നുണ്ടല്ലോ മണവാളൻ മോഹത്തിൻ വെള്ളിത്തേരിൽ നിന്നെ കൂട്ടി അണഞ്ഞിടാൻ, മോദത്തിൻ പള്ളിക്കുടിലിൽ തന്തിന തനതിന പാടിയിടാൻ, കിന്നാരം ചൊല്ലിമയക്കി ഏഴാം സുഖം കാണിക്കാൻ, ഏഴാം സുഖം കാണിക്കാൻ. പിന്നെ നിൻ ചെഞ്ചൊടിയിതളിൽ മൈലാഞ്ചിപ്പൂ ചൂപ്പ് കിനിഞ്ഞോ, കണ്ണേ നിൻ കരിമിഴിയിണയിൽ മധുവിതുരാവിൻ പൂക്കൾ വിരിഞ്ഞോ. പിന്നെ നിൻ ചെഞ്ചൊടിയിതളിൽ മൈലാഞ്ചിപ്പൂ ചൂപ്പ് കിനിഞ്ഞോ, കണ്ണേ നിൻ കരിമിഴിയിണയിൽ മധുവിതുരാവിൻ പൂക്കൾ വിരിഞ്ഞോ. നാണത്താൽ കാൽവിരൽ കൊണ്ടൊരു സുൽത്താന്റെ ചിത്രം വരച്ചോ, നാണത്താൽ കാൽവിരൽ കൊണ്ടൊരു സുൽത്താന്റെ ചിത്രം വരച്ചോ. നാളത്തെ രാവിനെയോർത്ത് ഉടലാകെ കോരി തരിച്ചോ, നാളത്തെ രാവിനെയോർത്ത് ഉടലാകെ കോരി തരിച്ചോ. പിന്നെ നിൻ ചെഞ്ചൊടിയിതളിൽ മൈലാഞ്ചിപ്പൂ ചോപ്പ് കിനിഞ്ഞോ, കണ്ണേ നിൻ കരിമിഴിയിണയിൽ മധുവിതുരാവിൻ പൂക്കൾ വിരിഞ്ഞോ.
അധികം താമസിക്കണ്ട, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആയിക്കോട്ടെ, അതാണ് അതിന്റെ മാന്യത. ചൗക്കത്താക്ക, ഇതാണ് ഞാൻ പറഞ്ഞ സെക്യൂർ. ഓന് ഗൾഫില് ബിസിനസ്സാണ്. ഗൾഫില് മാത്രല്ല, ഇവിടെ ഉണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ ഞാനാണേ. ഞാൻ സെക്യൂറിന്റെ അടിയനാണ്. ഞാൻ സെക്യൂറിന്റെ സെക്രട്ടറിയാണേ. സെക്രട്ടറിയോ? ഇതെന്താ, സഹകരണ ബാങ്കാ? വിവരില്ലാത്ത ജീവിതത്തെ വർത്താനം പറയാൻ നിക്കണ്ട, അതാണ് അതിന്റെ മാന്യത. എന്ത് സെക്രട്ടറി ആണെങ്കിലും അളിന്റെ അത്രക്കൊന്നും വരൂലല്ലോ. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാ ഇഞ്ഞ സമയം കളയണ്ട. മോളെ സീന. എന്നാ ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും പറയണ്ടേ പറഞ്ഞോട്ടെ. അതാണ് അതിന്റെ മാന്യത. എന്റെ പേര് സക്കീർ. എനിക്ക് ഗൾഫിൽ ബിസിനസ്സാണ്. ഇവിടെ ഞാൻ കുറെ റബ്ബർ തോട്ടങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനിയും വാങ്ങണം. കല്യാണം കഴിഞ്ഞ നമുക്ക് രണ്ടുപേർക്കും കൂടി ഗൾഫിലേക്ക് പോവാം. ഞാൻ വിചാരിച്ച അതൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ ആള് കണ്ട പോലെ ഒന്നുമല്ല, സുന്ദരിയാണല്ലോ. ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോടു കിന്നാരം പറഞ്ഞവനേ. എന്താ, എനിക്ക് എന്നോടൊരു കാര്യം പറയാണ്ട്. ചോറി മേത്ത് കൂടിയാക്ക. എന്താ പറഞ്ഞ? സക്കീറേ, ഇവിടെ ഒരു വേലക്കാരത്തിനെ നിർത്തണം. കല്യാണം ആവുന്നതിന് മുമ്പ് വീടൊക്കെ ഒന്ന് അടിച്ചു തുടച്ച് വൃത്തിയാക്കണം. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്റെ ഒപ്പം വേലക്കാൻ നല്ലതേ, കുഞ്ഞാപ്പുട്ടിയാണ്. നോക്ക്, എന്റെ കൈ ചൂല നല്ലോണം വെച്ച് പറഞ്ഞേക്കും. ഇനി നമ്മള് കല്യാണം വിളിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതാണ് അതിന്റെ മാന്യത. അന്റെ വളക്കമല മാനത്തെ നിർത്തോജി. ചേ, അതൊക്കെ പോട്ടെ. നമ്മള് കല്യാണം വിളിക്കുമ്പോ നാട്ടിലുള്ള പണക്കാരും പ്രമാണിമാരെ കംപ്ലീറ്റ് വിളിക്കണം. എവിടുന്നൊക്കെ പണക്കാരെ കിട്ടും അവിടുന്നൊക്കെ കൊണ്ടുവരണം. ഇന്റെ കല്യാണത്തിന് റോഡ് മുഴുവൻ കാറുകൾ ഇങ്ങനെ നിരന്ന് കിടക്കണം. നിരത്താന്ന് ഞമ്മള് നിരത്തും. അതിന് എത്ര ചെലവായാലും കുഴപ്പമില്ല. ഇതേമാതിരി ഒരു കല്യാണം ഇനി നാട്ടിലുണ്ടാകാൻ പാടില്ല. ഓഡിറ്റോറിയം ഞാൻ ബുക്ക് ചെയ്തിക്കണ്. അവിടെ നമുക്കൊരു ഉത്സവമാണ് നടത്താം, പോരെ? അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട്. ഇങ്ങനെ നോക്കിക്കാന്നല്ലേ വേണ്ടതൊക്കെ ചെയ്തോളി. ഒന്നിനൊരു കുറവുണ്ടായിരുന്നു. പിന്നൊരു കാര്യം, ഒരൊറ്റ ദരിദ്രവാസിനെ അവിടെ കാണാൻ പാടില്ല. കാണാൻ സ്റ്റാൻഡേർഡിലൊരു മാത്രം വന്നാ മതി. അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് വരാൻ പറ്റൂലല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് കുളിച്ച് സ്റ്റാൻഡേർഡായിട്ട് വരാം. കുളിച്ചിട്ട് കൊറേ അയക്കണേ. അങ്ങനെ ഒരക്കലടാ, കാറിന് വേനിക്കും. മര്യാദക്ക് സരിക്കോണ്ട് കഴുകടാ, വണ്ടി പളുവളാന്ന് മിന്നണം. വലിയ താമസമില്ലാതെ തന്നെ ഞാൻ മിന്നിക്കുന്ന. ആ പഴയ ഒടങ്കുലിക്കാർ വിറ്റപ്പം തന്നെ ഒരൈശ്വര്യായി. എന്താ ഈറ്റൊരു പവർ? പഴയ കാറിന് പൈസ ഒരുപാട് പോയി. പൈസ പോയാലെന്താ പവർ വന്നില്ലേ? കല്യാണം കഴിഞ്ഞ ഓളയും കൊണ്ട് ഇതിലൊരു ടൂറ് പോണം. ഏയ്, ആൾക്കാർ കണ്ട മോശല്ലേ. എന്ത് മോശം? അല്ല, പോയിക്കോ, ധൈര്യമായിട്ട് പോയിക്കോ, മോശമൊന്നുമില്ല. ആ, എല്ലാരും ഒന്ന് കാണട്ടെ. ഓ, അപ്പൊ പരസ്യമായിട്ടാണല്ലേ. ആ, അതൊക്കെ പോട്ടെ. എന്താണെങ്കിലും കല്യാണം ബാപ്പാനോട് ഉമ്മനോടൊക്കെ ഒന്ന് പറയണ്ടേ? അത് വേണോ? മാണം. അല്ലെങ്കിൽ ആൾക്കാർ പലതും പറയും. പെണ്ണിന്റെ പെരക്കാരും എന്തെങ്കിലുമൊക്കെ വിചാരിക്കും. വരാൻ വേണ്ടിയിട്ടൊന്നും അല്ലാന്ന്, വെറുതെ ഒരു പറച്ചിലി. ഞാനൊന്ന് ആലോചിക്കട്ടെ. വേണമെങ്കിൽ നമുക്ക് ചൊറുക്കുള്ള ഒരു ബാപ്പാനെ വാടകയ്ക്ക് എടുത്താലോ? 10,000 കൊടുത്താൽ മതിയല്ലോ. ഇതെന്നെ പണി വയ്ക്കാൻ മതി, അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ട് പോണ്. അന്റെ ഇക്കാക്കാന്റെ കല്യാണം ഉറച്ചൊന്നും കേട്ടല്ലോ, വിളിച്ചോ? ഇല്ല. ഇതേ മാർക്കിലെ ഇക്കാക്കന്മാരെ വേറെ കിട്ടോ ഈ നാട്ടില്? ചിരിക്കണ്ട, ഞങ്ങളുടെ വിധിയാണെന്ന് കരുതിയാ മതി. ഈ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല, പണ്ട് ഞങ്ങളെ എത്തിങ്ങാനും പഠിപ്പിച്ചൊരു മാഷുണ്ടായിരുന്നു. മൂപ്പര് എപ്പോഴും പറയും, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുത്. എന്റെ ബാപ്പ ഒരു പാവ, എപ്പോഴും പറയും ഒന്ന് ചത്തു കിട്ടിയാ മതി എന്ന്. അയ്യേ, കരയല്ലേ, ആരെങ്കിലും കാണൂലേ? എന്റെ കാര്യം ഓർത്ത് പാപ്പാക്ക് ഏറ്റവും
മനസമാധാനമില്ല. ഞാൻ എന്റെ വാപ്പാനോട് പറയാൻ പോവാ. മോളെ ഓർത്ത് വിഷമിക്കണ്ട, എനിക്ക് കൂട്ടവും കുടുംബം പണവും പത്രാസൊന്നുമില്ല. എന്നാലും മോളെ കല്യാണം കഴിച്ചു തന്ന മരിക്കുവോളം പൊന്നുപോലെ നോക്കാന്ന്. ആരുല്ലേ അവിടെ? സക്കീറെ മോനെ, അനക്കിങ് വരാൻ തോന്നിയല്ലോ, അത് മതി, കേറുവാ. കേറാനൊന്നും സമയമല്ല, എനിക്ക് തിരക്കുണ്ട്. മൂപ്പരില്ലേ അവിടെ? ആര്? ബാപ്പ. ആ, ഞാൻ വന്നതിന്റെ കല്യാണം പറയാനാ. അടുത്ത ഞായറാഴ്ച എന്റെ കല്യാണം. പരിപാടികളൊക്കെ ഓഡിറ്റോറിയത്തിൽ വെച്ചാ. വലിയ വലിയ ആളുകളൊക്കെ വരും. മാനിയായിട്ട് വരാൻ പറ്റുമെങ്കിൽ മാത്രം വന്നാ മതി. അല്ലെങ്കിൽ ചോറ് ഞാൻ അങ്ങോട്ട് കൊടുത്തേക്ക. എന്നാ പറഞ്ഞ മാതിരി. മറുപടി സീഡിയതോണ്ടാ പ്രശ്നം. എന്നാലും നിന്നോ, എന്തേലും ചില്ലറ തരേണ്ടി വരും. അതിനെന്താ, അതൊക്കെ തരാം. നോട്ട്ബുക്കിന്റെ സീഡിയോ ഇന്ന് വരും. ആരും പോലീസിനെ അറിയിക്കരുത്, എന്റെ കഞ്ഞോട് മുട്ടിക്കരുത്. അതൊന്നുമില്ല, നിങ്ങൾ ബാങ്ക് കൊണ്ടാ, ഞങ്ങൾ പോട്ടെ. പേടിക്കണ്ട, രണ്ടു മണിവരെ ഞാനിവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ മുരുക്കുന്നില്ലേ പാറമടല്ലേ, അവിടെ വന്നാലും മതി. പുതിയതേതല്ലേ? എന്നാ ഇത് കൊണ്ടേക്കോ, ഇത് നല്ലതാ. ഇതേതാ? ഈ സിനിമയ്ക്ക് പേരിട്ടിട്ടില്ല, ഷൂട്ടിംഗ് പകുതിയായിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്താ ജിന്നെ മൂക്കിൽ വലിക്കോ. ആ ചെലപ്പം. നിങ്ങളൊന്ന് പോണ്ട ഇവിടുന്ന്, നിങ്ങൾ എപ്പം വന്നാലും അടിയാ. കുഞ്ഞാപുട്ടിയെ ഒന്ന് ഇങ്ങോട്ട് വന്നാ. കുഞ്ഞാപുട്ടിയെ, ഏതായാലും നമ്മൾ സെക്യൂറിനെ ചെത്തി തിന്നാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി നമ്മൾ തമ്മിൽ തല്ലിയിട്ട് കാര്യമില്ല. ഒന്നിച്ചു നിൽക്കാം, അതല്ലേ എന്റെ മാന്യത. അത് നടക്കൂല, അത് കയറി നിൽക്കുവോ വേണ്ട. അതിനെ വല്യാപ്പ വിചാരിച്ചിട്ടും കാര്യമില്ല. യുവന്മാരുടെ ഓരോ കാര്യം എന്താണോ, തന്മാരൊന്നും നന്നാവാത്ത. പോലീസുകാരോട് ഒരു മണം വരുന്നുണ്ടല്ലോ. പോലീസാരെ ഓട്ടം കഴിഞ്ഞിട്ട് വാ, നല്ല സ്വയംഭ സാധനം ഞാൻ എടുത്തുണ്ട്. ഓനാണ് കള്ളം, പിടിച്ചോരാ, പിടിച്ചോ, ചവിട്ടിക്കോട്ട്. നാണിയോ, സെൽമാക്ക് നാളെ ഞാൻ പറഞ്ഞ ആലോചന നോക്കല്ലേ, ഓല് കാണാൻ വരാന്ന് പറഞ്ഞേക്കണം. തൽക്കാലം ഇപ്പൊ വേണ്ടെന്ന് പറ. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ ചെറുക്കൻ വന്നാ നോക്കാന്ന്? അന്ന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞേനി,
പക്ഷേ ഒക്കെ തളം തെറ്റി. എന്താണ് മയമാക്കങ്ങളി പറയണേ? 30 പവനും 50,000 ഉറുപ്പ്യെന്നൊന്നും പറഞ്ഞാൽ വലിയൊരു കാര്യമൊന്നുമല്ല. ഇന്നത്തെ കാലത്ത് അതൊന്നും കൊടുക്കാതെ ചെറുക്കന്മാരെ കിട്ടൂല. ഒരു കൊല്ലം കൂടി കഴിയട്ടെ, എന്നാ പിന്നെ വല്ല 3-ാം ഘട്ടാരെയും നോക്കണ്ടേ വരും. നമ്മളെ കൂട്ടത്തില് 17 വയസ്സ് കഴിഞ്ഞാൽ പെണ്ണ് ചെലവാവില്ല നിങ്ങൾക്കറിയില്ലേ. ഞാൻ പോകും, നിങ്ങൾ എന്ത് തെലവ് കാട്ടിക്കോളും. എന്താ മുടി വെട്ടണോ? വേണ്ട. പിന്നെന്താ? എന്റെ പേര് നവാസ്, ഞാൻ ഒരു കല്യാണക്കാരൻ പറയാൻ വേണ്ടി വന്നതാ. ആരത്? സൽമാന്റെ. ഇൻകോള ഇഷ്ട, ഞാൻ അവളെ കല്യാണം കഴിച്ചോളാം. പൊന്നും പണം നിനക്ക് വേണ്ട, ചോദിക്കാൻ എനിക്ക് ആരുമില്ല. ഞാനൊരു എത്തീമ, ഇവിടെ അടുത്തൊരു ബേക്കറിയിലാ പണി, എല്ലാം തുറന്നു പറയുന്ന സ്വഭാവം. അതുകൊണ്ട് ഞാൻ ഇങ്ങനൊക്കെ പറഞ്ഞത്. ബാപ്പ ആലോചിച്ചൊരു തീരുമാനം എടുക്കി. ഞാൻ പോവുക. കഴിഞ്ഞ 4-5 കച്ചവടത്തില് നമുക്ക് കുറച്ച് പൈസ പോയി. കുറച്ചല്ല, ലക്ഷങ്ങളുടെ നഷ്ടം വന്നു. ഛേ, ടെൻഷൻ അടിക്കാതെ, ഒക്കെ നമുക്ക് തിരിച്ചു പിടിക്കാം. ഈ കച്ചവടത്തില് സക്കീറിന് 10 ലക്ഷം ലാഭം കിട്ടും. ഞാനാ പറയുന്നത് കിട്ടണം, ഇല്ലെങ്കിൽ ഞാൻ ആകെ തകർന്നു പോവും. സാറൊന്നും പേടിക്കണ്ട, മോലാളിയായിട്ട് നിന്നാ മതി, ബാക്കി കാര്യം ഞങ്ങളായിട്ട്. വണ്ടൂരുള്ള 5 ഏക്കർ തെങ്ങിന് നമുക്ക് കണ്ട അഡ്വാൻസ് കൊടുത്താലോ? എന്റെ കയ്യില് പൈസ ഒന്നുമില്ല, കാറിന്റെ അടവ് തന്നെ മുടങ്ങി കിടക്കുക. എന്തെങ്കിലും ഈട് എന്ന പണം വേണമെങ്കിൽ ഞാൻ തരാം. സെക്യൂർ മുതലാളി വിചാരിച്ച നടക്കും. സെക്യൂർ മുതലാളി വിചാരിച്ച പലരും നടക്കും. ഗൾഫില് ഞാൻ ലക്ഷങ്ങൾ വരുന്നുണ്ട്, ലക്ഷങ്ങൾ. എന്താ കാര്യം? ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരരുതെന്ന്? വെറുതെ എനിക്ക് മാനക്കേടുണ്ടാക്കാൻ. മോനെ, ഞാൻ സൽമാന്റെ കല്യാണം. എനിക്കൊന്നും കേൾക്കണ്ട, കല്യാണവും തക്കാരും ഒക്കെ അവിടെ വെച്ച് മതി, ഇങ്ങോട്ട് ആരും വരണ്ട. ആരാ സെക്യൂർ? അത് അതിന്റെ എന്റെ ഒരു അയൽവക്കക്കാരനാ. ഭയം ചോദിച്ചു വന്നാവൂല്ലേ? അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് ആരെങ്കിലും ഒക്കെ വന്നാ ഇരക്കാനായിട്ട് ഓരോന്ന് ഇറങ്ങിയോളൂ. എന്തായാലും വെറും കൈയോടെ വിടണ്ട, എന്തെങ്കിലുമൊക്കെ കൊടുത്തേക്കാം. എന്നാ പിന്നെ. ഇവിടെ താമസിക്കുന്നത് ഇതിൽ നല്ല വീട്ടിക്ക് പോകല്ലേ? ഒന്നും സാറില്ല വാപ്പ, ഞാൻ ഒക്കെ സഹിച്ചോളാം. എന്നെങ്കിലും സക്കീർ ഖാന്റെ സ്വഭാവം മാറും. കരയണ്ട മോള്, കരയണ്ട. പടച്ചോണ്ട് എനക്ക് തുണക്കി, ഞാൻ സൽമാന്റെ കല്യാണം പറയാൻ വന്ന. ഒന്നും പണം ഒന്നും വേണ്ട, ഒന്ന് സമയമുണ്ട് ഒന്നോട്ട് വരാൻ പറ. അത്രയുള്ളൂ ബാപ്പാന്റെ ആഗ്രഹം. വാപ്പന്ന് വന്നത് സൽമാന്റെ കല്യാണം പറയാനാ? അതിനിപ്പെന്താ? വാപ്പാക്ക് ഇവിടെ കണ്ടതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. വാപ്പാന്റെ ഇഷ്ടം നോക്കാനല്ല, എന്റെ ഇഷ്ടത്തിന് ജീവിക്കാനാ ഞാൻ ഈ പുതിയ വീടെടുത്ത്. പിന്നെ പണക്കാരും ബിസിനസ്സുകാരും ഒക്കെ ആവുമ്പോ കുറച്ച് മദ്യപിച്ചു എന്നൊക്കെ വരും, അതത്ര വലിയ കാര്യമൊന്നല്ല. സൽമാന്റെ കല്യാണത്തിന് എന്തെങ്കിലും കൂട്ടവും കുടുംബവും ഇല്ലാത്തൊരു തെണ്ടിനെ പ്രേമിച്ച് കല്യാണം കഴിക്കല്ലേ? പൈസ ഒന്നും വേണ്ടി വരൂല, മാണെങ്കിലും ഒരു പൈസ ഞാൻ കൊടുക്കൂല. തന്തി തള്ളില്ലാത്തിന്റെ കാര്യമൊന്നും പറയണ്ട, എല്ലാരും ഉണ്ടായിട്ടും നിങ്ങളെ അവസ്ഥ തല്ലേ? എല്ലാരും ഉണ്ടായിട്ടും ആരും ഇല്ലാത്ത മാതിരി ഞാൻ എന്നെ കല്യാണം ആലോചിച്ചപ്പോ എന്റെ പെരക്കാര് സമ്മതം മൂളിയതേ എന്റെ പണം കണ്ടിട്ടാ. ഞാൻ ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു പണക്കാരനാ, ഗൾഫ് ബിസിനസ്സുകാരൻ. എന്തായിട്ട് എന്താ കാര്യം? സ്വന്തം പെങ്ങടെ കല്യാണത്തിന് വാപ്പ കണ്ടോന്റെ മുന്നിൽ ഇറക്കണം. ആയിക്കോട്ടെ, എനിക്കതിലും ആനക്കേടൊന്നുമില്ല, എനിക്കതിലും വലിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ വാങ്ങിയ റബ്ബറിന്റെ പകുതി പണേ കൊടുത്തിട്ടുള്ളൂ, ബാക്കി പണം ഒരു മാസത്തിനുള്ളിൽ കൊടുത്തില്ലെങ്കിൽ കൊടുത്ത പൈസ പോവും.
അല്ലേ പിന്നെ മറച്ചു വെക്കണം. ഞാൻ കുടുങ്ങി നിറഞ്ഞാൽ കച്ചവടം പിന്നെ നഷ്ടത്തിലേ നടക്കുള്ളൂ. പുതിയ കാറിന് വിജയേട്ടന്റെ അടുത്തുനിന്ന് 400,000 സിസിയുടെ വിട്ടുക്കണ്. അത് കറക്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ വണ്ടി പോലും കൊണ്ടുപോകും. എന്നാലും സൽമാന്റെ കല്യാണത്തിന് എന്തെങ്കിലും കൊടുക്കണ്ടേ? ഇതിന്റെ ഒക്കെ ഇടയിൽ കൂടെ ഈ കല്യാണം തക്കാറെന്ന് പറഞ്ഞ് ഇഞ്ഞ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട. ആ വാപ്പന്ന് കട തുറന്നില്ലേ? ഇല്ല, തുറന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. ആരും ഇങ്ങോട്ട് വരുന്നില്ല. ആ പിന്നെ എന്റെ മാത്രം ആൾക്കാരാണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വന്നോളൂ. ആ ഇരിക്കും മോളെ, ഇരിക്കേ. എന്താ സെക്യൂരിന്റെ വർത്താനോ? ഞാൻ കൊറേ പറഞ്ഞു ഇങ്ങോട്ടൊന്ന് വരാന്, വരണില്ല. ഞാൻ എന്താ ചെയ്യാ? ഇപ്പൊ തന്നെ സക്കീർ ഖാന്റെ കണ്ണ് വെട്ടിച്ചിട്ടാ ഞാൻ വന്നത്. എന്തിനാ മോളെ ഇജ്ജ ആവശ്യമില്ലാത്തൊക്കെ ചെയ്യുന്നത്? ഓനതൊന്നും ഇഷ്ടപ്പെടൂല. ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. നിന്റെ മോനായിട്ട് ജനിച്ചോണ്ട് ഇന്ന് ആട്ടൊന്നും ഓന് അവമാനേ ഉണ്ടായിട്ടുള്ളൂ. ആ ഇനിയെങ്കിലും അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാണെന്ന് ഓൻ കരുതുന്നുണ്ടാവും. വാപ്പ അങ്ങനെ ഒന്നും പറയരുത്. ഞാനിപ്പോ വന്നത് വേറൊരു കാര്യം പറയാനാ. സൽമാന്റെ കല്യാണക്കാരൻ ഞാൻ സക്കീർ ഖാനോട് 2-3 വട്ടം പറഞ്ഞു, മറുപടി ഒന്നും പറഞ്ഞില്ല. കെട്ടാൻ പോണ ചെറുക്കൻ പൊന്നും പണവും ഒന്നും വേണ്ടാന്ന് പറഞ്ഞാലും ഓൾക്കുണ്ടാവില്ലേ സ്വപ്നങ്ങള്? ഒരു മണവാട്ടിയായിട്ട് ഇറങ്ങിപ്പോകുമ്പം ഒരു തരി പൊന്നെങ്കിലും അണിയാൻ ഓക്കും പൂതി ഉണ്ടാവൂലേ? ഇല്ലത്ത, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഇണ്ട് മോളെ ഇണ്ട്, എനിക്കറിയാം. ഇന്നാ ഇത് കുറച്ച് സ്വർണ്ണുണ്ട്, ഇതിട്ട് വേണം നീ കല്യാണത്തിന് ഒരുങ്ങാൻ. മോളെന്തൊക്കെയാ പറഞ്ഞേ? ഇതൊക്കെ എനക്കെന്റെ കുടിക്കാരൻ തന്നല്ലേ? അത് സാരല്ല, എന്റെ കുടിക്കാരനോ നിങ്ങളുടെ കുടിക്കാരനോ ഒന്നുമില്ല. എല്ലാം നമ്മുടെ കുടുംബല്ലേ, കാര്യങ്ങൾ നടക്കട്ടെ. സെക്യൂരിക്ക് അതൊന്നും അറിയണ്ട. ഞാൻ പോവാ. മോളെ കഞ്ഞി കുടിച്ചിട്ട് പോകാം. വേണ്ട ഉമ്മ, ഇനി വൈകി ശരിയാവൂല. പോട്ടെ. എന്തിനാ ഇപ്പൊ വിജയേട്ടൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു? അറിയില്ല, എന്തെങ്കിലും സീക്രട്ട് ഉണ്ടാവും. എന്താണെങ്കിലും വേഗം പോണം, ഇന്നാ സൽമാന്റെ കല്യാണം, അങ്ങോട്ടൊന്ന് പോണ്ടേ? ഞാനില്ല. ഞാനുമില്ല. എന്താണെങ്കിലും സ്വന്തം പെങ്ങളുടെ കല്യാണത്തിന് പോയിട്ടില്ല പറഞ്ഞാ മോശല്ലേ? വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞ എന്നെ ബുദ്ധിമുട്ടിക്കല്ലേ. അല്ലെങ്കിൽ തന്നെ ഞാനാകെ ടെൻഷനില്ല. കച്ചവടം നഷ്ടത്തിലായ സ്ഥിതിക്ക് ബാക്കി പണത്തിന് സെക്യൂർ ഒരു തീരുമാനം പറയണം. അതാ ഞാൻ വരാൻ പറഞ്ഞത്. ബാക്കി പണം ഉണ്ടാക്കണ്ടേ? എന്റെ കയ്യിൽ ഇപ്പോ ഒരു പൈസ ഇല്ല. കിട്ടിയാലും എനക്ക്, പോയാലും എനക്ക്. പൈസ ഇല്ലെങ്കിൽ പണിക്ക് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാനൊരു കാര്യം പറയാം, വണ്ടിക്ക് ഞാൻ തന്ന 400,000 എനിക്ക് തിരിച്ചിട്ടണം. RC എന്റെ അടുത്താ, വണ്ടി ഞാൻ കൊണ്ടുപോകും. നിങ്ങൾ എനിക്ക് കുറച്ച് സമയം തരണം, ഞാൻ എന്തെങ്കിലും ചെയ്യാം. ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു, ഇനി എന്താ വേണ്ടത് വെച്ചാൽ എനക്ക് തീരുമാനിക്കാം. വടാ പോകാം. ആകെ പുലിവാലി പിടിച്ചു, കൊണ്ടുവന്ന പൈസ മുഴുവൻ തീർന്നു. നിങ്ങക്കെന്താ ഒന്നും പറയാല്ലേ? ഞങ്ങൾ എന്ത് പറയാനാ? ഈ വണ്ടിയും വിലയും മുഴുവൻ ഉണ്ടാക്കിയ നിങ്ങള്. അത് ശരി, ഇപ്പൊ കുറ്റം ഞങ്ങൾക്കായില്ലേ? ചെക്കീറെ കൊക്കിലൊതുങ്ങനെ കൊത്താൻ പാടുള്ളൂ. ആ നിക്ക് പോലേ? ഞാനല്ല, ഞാൻ പോവുക. സ്വന്തം വാപ്പാനമ്മാനം ചവിട്ടി പുറത്താക്കിയ അനക്ക് എന്ത് മാന്യത ഉള്ളത്? മാന്യത ഇല്ലാത്ത ഒരു കളിക്കുന്ന കിട്ടൂലട്ടോ. പോവുകയാണെങ്കിൽ ഞാനും പോവാ. സുൽഫി പറഞ്ഞായിരിക്കു, ദേശം പുത്തമ്പണം കണ്ടപ്പോ സ്വന്തം അമ്മാനേം ബാപ്പാനേം ചവിട്ടി പുറത്താക്കി അനക്ക് എന്ത് മാന്യതയാണല്ലേ? എന്നാലും പഠിച്ചോനെ ഓം കൊണ്ടു പൈസ എത്ര പെട്ടെന്ന് തീർന്നു. ബാപ്പാക്ക് ഒരു മുണ്ടും ഒരു ഷർട്ടും, ഇത് ഉമ്മാക്കുള്ളതാ. ഇല്ലോണ്ട് എല്ലാവർക്കും ഒപ്പിച്ചു.
എന്തിനാ മോനെ ഇതൊക്കെ വാങ്ങി? ബാപ്പാക്ക് ഷുഗറാന്നറിയില്ല. എനിക്ക് വാങ്ങിയതൊന്നും അല്ല, ഇത് നവാസ് ഖാന്റെ ബേക്കറിയിൽ നിന്ന് ഫ്രീ കിട്ടിയതാ. പൈസ കൊടുത്ത് വാങ്ങുന്ന ഒരാള്. അളിയാ. അളിയാനോ? ഏതളിയൻ? അളിയാൻ സൽമാന്റെ. ഓടാ അവിടുന്ന്. അളിയനാണ് മറ്റവനാണെന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ നാണം കെടുത്താനായിട്ട് വരും നാശങ്ങള്. എന്തിനാ പാവത്തിനെ തള്ളിയത്? 5 പൈസക്ക് ഗതിയില്ലാത്തൊരു ഊപ്പയാ. പെങ്ങളെ കട്ടിയ ബന്ധവും പറഞ്ഞ് മയമതേ ജിന്റെ മുടി വെട്ടുമ്പോ തലേന്റെ സൈഡ് കൂടെ ഒരു വരടണം. എന്തിനാ? ഒരു മോഡലെ, എനിക്കധികം വയസ്സൊന്നും ആയില്ലല്ലോ. എന്താ മോനെ ഇത്? ഞാൻ ചോറുന്നാൻ പോയിട്ട് വരാ. പക്കല്ല ചോറിന് എടുത്തു. ഞാൻ പോവാ കടയിൽ. കാന്ത് കുത്തിയാൻ പോയാ കടക്ക കെട്ടാൻ വരുന്ന ചൊല്ല്. ആ കഥ എന്താ ജിപ്പ പറയുന്നേ? മകൻ നായിക്കരണം കാട്ടി പോയപ്പോ മൊയമീന് ശീലമുള്ളൊരു മരുവന കിട്ടി. ആരുമില്ലാത്തവന് പടച്ചോൻ തുണാന്ന് കേട്ടിട്ടില്ലേ? ഒക്കെ പടച്ചോൻ കാണുന്നുണ്ട്, അത് കരുതിയാ മതി. ഇന്നും കള്ളു കുടിച്ചല്ലേ? ആ കുടിച്ചു. കള്ള് കുളിക്കാനല്ലാതെ പിന്നെ കുളിക്കാൻ പറ്റുമോ? നിങ്ങൾ എന്താ ഇങ്ങനെ ഇല്ലാത്ത കൊമ്പ് കാണിക്കാതെ ഉള്ളതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ജീവിച്ചാ പോരെ. ഞാൻ ഇവിടുത്തെ അറിയപ്പെടുന്ന ഒരു മുതലാളിയാ, അങ്ങനെ തന്നെ ജീവിക്കും. നിങ്ങൾ എങ്ങനെയെങ്കിലും ജീവിക്കും. തൽക്കാലം ഇവിടുത്തെ കടങ്ങളൊക്കെ വെട്ടിയിട്ട് ഒന്നുകൂടെ ഗൾഫിൽ പോണം. എന്നിട്ട് ഞാൻ ഇവിടെ വീണ്ടും വരും ഒരു രാജാവായിട്ട്. നിനക്ക് സ്ത്രീധനം കിട്ടിയ സ്വർണമൊക്കെ എവിടെ? എവിടെയാണെന്നാ ചോദിച്ചത്? കേട്ടില്ല? അതെങ്ങനെ അലമാരയിൽ വെക്കാനുള്ളതൊന്നല്ല, ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാ. അതിങ്ങോട്ട് എടുക്ക്, അതിങ്ങോട്ട് എടുക്ക്. സെക്യൂരിനെ തോൽപ്പിക്കാനൊന്നും ആരും നോക്കണ്ട. പണ എനിക്ക് പുല്ല. ഇത് തന്നെ ഉള്ളു ആകെ. ബാക്കിയൊക്കെ എവിടെ? കൊടുത്തു. കൊടുക്ക് ആർക്ക്? സൽമാക്ക്. ഏത് സൽമ? നിങ്ങടെ പെങ്ങള്. ഓളങ്ങളെ അറിയൂല, ഓളെ കല്യാണത്തിന് കൊടുത്തു. നിന്നോട് ചോദിക്കാതെ കാര്യങ്ങൾ നടത്താൻ മാത്രം വളർന്നടിയ. എന്താ സെക്യൂരിൽ എവിടെ? ഇല്ല. ആരാ? ഞാൻ ഈ വീടിന്റെ ഉടമസ്ഥനാ. 3 മാസത്തെ വാടക തരാണ്ട് പിന്നെ കറണ്ട് ചാർജ് വേറെ. ഒന്നുകിൽ വാടക തരണം, അല്ലെ വീട് ഒഞ്ഞു പോണം. എന്താ മോളെ ഇത്? ഒന്നുമില്ല പാപ്പ. എന്താ കാര്യം? വാടക കിട്ടാതെ എനിക്കിവിടെ ആരും താമസിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തെങ്കിലും എടുക്കാണ്ടെങ്കിൽ എടുത്തോ, ഞാൻ വീട് പൂട്ടി പോവാ. ചെല്ലു മോളെ, അന്റെ സാധനങ്ങളൊക്കെ എടുത്തോ, പോകാം. എന്താ വാപ്പ പറഞ്ഞ നീ കേക്കൂലേ? ചെല്ലാനാ പറഞ്ഞത്. ഓനായിട്ട് വന്നോളും. മോള് ചെല്ല്. സക്കീറിന്റെ ആരാ? ഓന്റെ അമ്മോശനാ. മോള് ഓന് കെട്ടിച്ചൊടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണായിരുന്നു. തെറ്റ് പറ്റി. ഗൾഫ് പോയി കുറച്ച് പൈസ കയ്യിൽ വന്നപ്പോ ഓൻ ആരെയും കണ്ണു പിടിക്കാണ്ടായി. എന്തൊക്കെയാ ചെയ്യണ്ടെന്ന് ഓനെന്നെ അറിയില്ല.
നിർത്തടാ. ആ നിർത്ത് നിർത്ത്. എന്താ? ഞങ്ങള് വിജയേട്ടൻ പറഞ്ഞിട്ട് വരിക. ഒന്നുകിൽ കൊടുക്കാനുള്ള കാശ് കൊടുക്ക, അല്ലെങ്കിൽ വണ്ടി ഞങ്ങൾ കൊണ്ടുപോകും. എനിക്കൊരാഴ്ചത്തെ സമയം തരണം, മാനം കെടുത്തരുത്. അതൊന്നും ഞങ്ങൾക്ക് അറിയണ്ട, വണ്ടി ഞങ്ങൾ ഇപ്പൊ കൊണ്ടുപോകും. എന്തെങ്കിലും പറയണ്ടെങ്കിൽ അത് അവിടെ വന്ന് പറയുക. ഇപ്പൊ ഞാൻ എന്റെ ഭാര്യ വീട്ടിൽ പോവുക. ഈ ഒരു ദിവസം കൂടി വണ്ടി എനിക്ക് വേണം, പിന്നെ ഞങ്ങൾ കൊണ്ടുപോയിക്കോ. അധികം വർത്തമാനം പറയണ്ട, ഇങ്ങോട്ട് ഇറങ്ങടാ. ഓണ അവിടുന്ന് മാറിയ ഒന്നും ചെയ്യരുത്. ഞാൻ നിങ്ങളെ കാല് പിടിച്ചു. നിങ്ങളാരാ? ഞാൻ ഒരു അയൽവക്കാരനാണ്. അയൽവക്കാരനാണെങ്കിൽ അടുക്കളക്കാരനാണെങ്കിൽ ശരി, വണ്ടി ഞങ്ങൾ കൊണ്ടുപോവാ. എന്താ സക്കീറേ? സീന സീന, അന്നാരാണ്ട് വിളിച്ചേ? അകത്ത് പോകാനാ പറഞ്ഞു. സക്കീറേ, ഒരാള് വന്നാ കേറിയിരിക്കാൻ പറയല ഞങ്ങളെ മര്യാദ. പക്ഷെ അന്നോട് അത് പറയാൻ പറ്റൂ. ബാപ്പാ? വാപ്പയോ? ഏത് വാപ്പ? എന്റെ മോളെ ഞാൻ അന്തസായിട്ടാ വളർത്തിയത്. അന്നെ പോലത്തെ ഒരു അറാൻ പറഞ്ഞോണ്ടൊപ്പം കല്യാണം കഴിച്ച് പറഞ്ഞേച്ചതാ ഞാൻ ചെയ്ത തെറ്റ്. ഞാൻ കുറച്ച് അതിമോഹം കാണിച്ചു, അതിനെനിക്ക് പടച്ചോൻ തന്നു. സീനാൻ എന്റെ ഒപ്പം വിടണം, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവൂല. എനിക്കൊന്ന് ആലോചിക്കണം, തൽക്കാലം പോയിക്കോ. അങ്ങനെ പറയരുത്, ഇനി എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവൂല. എന്ത് വിശ്വസിച്ചാ ഞാൻ നിന്റെ മോൾ അന്റെ പയക്ക? സ്വന്തം വാപ്പാനി മാനിച്ച് ചവിട്ടി പുറത്താക്കിയില്ലേ നിന്റെ മോളെ? തല്ലി തോന്നിയാസല്ലാതെ അന്റെ കയ്യിൽ ഒന്നുമില്ല. കുറച്ച് പണം കണ്ടപ്പോ ഇജി തല മറന്നു. ഇത്രക്ക് വിഷളാവുന്നു ഞാൻ കരുതിയില്ല. എനിക്കൊക്കെ മനസ്സിലായി, എല്ലാത്തിനും ഞാൻ മാപ്പ് പറയാം. ഇല്ല, എനക്കൊന്നും മനസ്സിലായിട്ടില്ല. കുറച്ചും കൂടി മനസ്സിലാകാണ്ട് സീനാണ് എന്റെ ഒപ്പം വിടാനേ. ഞങ്ങൾക്ക് ഒന്നും കൂടി ആലോചിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എനിക്ക് കുറച്ച് പണം തന്ന് സഹായിക്കണം. എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ. എനക്കിനി പണവും വേണല്ലേ, ഇറങ്ങി പോടാവുന്നത്. എന്നാ ആയിക്കോട്ടെ, ഞാനും ജനതൊക്കെ കണ്ടുക്കണ്. അളിയ, ഞാനാ. എന്താ ജീനേരത്ത്? എനിക്കൊരു കാര്യം പറയണ്ട്. എന്ത് കാര്യം? സുലേഖാന്റെ മേലുള്ള സ്വർണം എനിക്ക് തരണം. ഞാൻ ഗൾഫ് ചെന്നിട്ട് പൈസ അയച്ചരാ. അത് വേണ്ട, ഞാനൊന്നും തരൂല. സ്വർണം ചോദിച്ച സക്കീറേ ഇജി ഇങ്ങോട്ട് വരും. വേണ്ട, പോയിക്കോ പോയിക്കോ പോയിക്കോ. അളിയ, എനിക്ക് കുറച്ച് പണം വേണം. ഞാൻ ആകെ കുടുങ്ങിക്കണ്, പുറത്തിറങ്ങി നടക്കാൻ വയ്യ. ആകെ കട. പൈസ വേണ്ട ചോദിച്ചു ഇങ്ങോട്ട് വരണ്ട. എന്റെ കയ്യിൽ ഒരു പൈസ ഇല്ല. പിന്നെ സുലേഖ കെജുമായി കൊടുത്ത കുറച്ച് സ്വർണ്ണ, അത് ഓള് തരൂല്ല. അളിയ, ഇജ് ഇങ്ങോട്ട് വരണ്ട, ആൾക്കാർ എന്നെ കൂടി തല്ലും. ഇപ്പൊ പയമാരിക്കൊന്നും അല്ല, അടി കൊള്ളാനും തീരെ വയ്യ. ഇജു പോയിക്കോ. അസ്സലാം വലൈക്കും. ഞാനടാ. എന്താ സക്കീറ? എനിക്ക് അന്നോട് ഒരു കാര്യം പറയാനുണ്ട്. ഇജ്ജ് പിന്നാമ്പുറത്തു കൂടെ വാ, ഞാൻ അപ്പുറത്തുകൂടെ വരാം. ആ
എന്താ സക്കീറേ? ഞാൻ ആകെ കുടുങ്ങിക്കണ്. ഇതിനൊക്കെ കുറച്ച് പൈസ ഉടനെ സംഘടിപ്പിച്ചായിരുന്നു. ജെന്താ ഈ പറയണേ? നിന്റെ കയ്യിൽ എവിടുന്നാ പൈസ? അങ്ങനെ പറയല്ലേ, എവിടുന്നേലും ഒപ്പിച്ചുകൊണ്ട. ആരും അറിയാതെ എനിക്ക് ഗൾഫിൽ തന്നെ പോകണം, നാട്ടിൽ നിൽക്കാൻ പറ്റൂല. നിന്റെ കയ്യിലൊരു പൈസയില്ല, എനിക്കൊരു പണിയില്ല എന്നുള്ള എനക്ക് അറിഞ്ഞൂടെ. പറ്റും, കളിച്ചു പോകുമ്പോ ഇന്നേം കൂടി ഒന്നാണ് ഗൾഫ് കൊണ്ടേക്കോ. അതാണ് എന്റെ മാന്യത. അളിയ, എന്താ? ഒന്നുമില്ല, പോയിക്കോ. ഉമ്മാന്റെ കൽവിലെ കണ്ണീർ കടലും ഉപ്പാന്റെ നെഞ്ചിലെ നെടുവീർപ്പുകളും. കൽബിലെ കണ്ണീർ കടലും ഉപ്പാന്റെ നെഞ്ചിലെ നെടുവീർപ്പുകളും. ഉമ്മാന്റെ കൽബിലെ കണ്ണീർ കടലും ഉപ്പാന്റെ നെഞ്ചിലെ നെടുവീർപ്പുകളും. ഞാൻ അറിയുവാൻ വൈകിപ്പോയി ഇന്നൽ ജീവിതം പെരുവഴിയായി. ഉമ്മാന്റെ കൽവിലെ കണ്ണീർ കടലും ഉപ്പാന്റെ നെഞ്ചിലെ നെടുവീർപ്പുകളും. മോനെ, സക്കീറേ. ആരാത്? ഞങ്ങളാ. എന്തിനാ എന്റെ കുട്ടി ഇവിടെ വന്ന് കിടക്കണ? വാ, വരേക്ക് പോകാം. ഇല്ല വാപ്പ, എനിക്ക് ആ വീട്ടിക്ക് വരാനുള്ള യോഗ്യത അല്ല. എന്റെ ബാപ്പാന്റെ ഇമ്മാന്റെ മോത്തിക്കൊന്ന് നോക്കാൻ പോലുള്ള അർഹത എനിക്കില്ല. ഉമ്മാന്റെ കണ്ണീരും ബാപ്പാന്റെ നെഞ്ചിലെ പടച്ചിലും മനസ്സിലാക്കാൻ എനിക്ക് കഴിയാതെ പോയി. എന്നോട് പൊറുക്കണം ബാപ്പാ.
എന്താ പണി? എന്റെ മോക്കറിയാണ്, പാപ്പാക്ക് സഹിക്കൂല, പാപ്പാക്ക് സഹിക്കൂല. അളിയൻ വാ, നമുക്ക് വീട്ടിക്ക് പോവാം. അവിടെ ഉമ്മയും സിനിമയ്ക്ക് ആകെ വിഷമിച്ചിരിക്ക. നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. വെറുതെ ആലോചിച്ച് എന്റെ മോൻ വിഷമിക്കണ്ട. എന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. വാ എന്റെ മോൻ, വാ നമുക്ക് വീട്ടിക്ക് പോവാം. പണ്ട് ഇക്കാക്ക് അവിടുന്ന് ചോറുന്നുമ്പം വൃത്തിയില്ല, ചോറിലെ മുടിയാണ്, എന്തൊക്കെ കുറ്റങ്ങളായിരുന്നു. ഒന്നും ഉണ്ടായിരിക്കണ സൽമ. ഇജ്ജ് വിഷമിക്കേണ്ട സക്കീറെ, എല്ലാം ശരിയാവും. എല്ലാം എനക്ക് മനസ്സിലായല്ലോ, അതു മതി. സീനാനെ നമുക്ക് കൂട്ടിക്കൊണ്ട് വരണം. ഓള് നല്ല പെണ്ണാ. ഓളെ എനക്ക് കിട്ടിയത് എന്റെ ഭാഗ്യെന്ന് കരുതിയാ മതി. എന്റെ കുട്ടി, നിങ്ങളോട് ചെയ്ത തെറ്റിനൊക്കെ ഞാൻ മാപ്പ് ചോദിക്കാം. സീനാനങ്ങള് സക്കീറിനൊപ്പം അയക്കണം. ആരും കാലു പിടിക്കുകയോ മാപ്പ് ചോദിക്കൊന്നും വേണ്ട. എന്റെ അടുത്തുണ്ട് തെറ്റ്. തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരില്ല സൗഖ്യത്തെ. എന്റെ മോളെ കെട്ടാൻ വരുന്ന ചെറുക്കൻ പണക്കാരനാണെന്ന് അറിഞ്ഞപ്പോ ഞാൻ ചെറുക്കനെ പറ്റി കൂടുതൽ ഒന്നും അന്വേഷിച്ചില്ല. കാരണം എല്ലാവർക്കും പണം മതിയല്ലോ. ആ അതിമോഹത്തിന് പടച്ചോൻ എനിക്കൊരു താക്കീത് തന്നു. നമ്മൾ എന്താണെന്നോ എങ്ങനെയൊക്കെ ജീവിക്കണമെന്നോ നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ആരെങ്കിലും കാട്ടുന്നുണ്ട് നമ്മൾ കാട്ടിയാലേ ജീവിതത്തിൽ എവിടേക്ക് എത്തൂല. നമ്മുടെ സക്കീറിനും പറ്റിയത് അത് തന്നെയാ. സക്കീറെ, കണ്ട കുട്ടികൾ വളർന്നിട് അന്നോട് ഇങ്ങനെ കാട്ടിയാ ഇജ്ജ് സഹിക്കൂ. വാപ്പാക്കും ഉമ്മാക്കും പകരം വെക്കാൻ ഈ ദുനിയാവില് വേറൊന്നുമില്ല. പൈസ ഉണ്ടായപ്പോ അന്റെ അപ്പ ആരൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോളോ ഈ വാപ്പിമ്മിയല്ലേ ഉള്ളൂ. എനിക്കെല്ലാം മനസ്സിലായി മോളെ. മോളെ, ഇവരെന്നെ കൊണ്ടുപോകാൻ വന്നതാ, പുറപ്പെടാൻ തയ്യാറായിക്കോ. ഓമാക്ക, സക്കീറിന്റെ ഭാര്യയായിട്ട് മാത്രല്ല, നിങ്ങളെ മരുവളും കൂടി ആയിട്ടാ ഞാൻ ഓളെ പറഞ്ഞേക്കുന്നത്. എന്റെ മരുവളായിട്ടല്ല, എന്റെ മോളായിട്ടാ ഞാൻ ഓളെ കൊണ്ടുപോണത്. സെക്യൂർ സീൻ ഇവിടെ ഇറങ്ങിക്കോ. നിങ്ങക്ക് ഇവിടെ തന്നെയാ നല്ല, നമ്മളെ പോരക്ക് തീരെ സൗകര്യം. ഒന്നും പറയണ്ട, ഇറങ്ങിക്കോ. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, നിങ്ങൾ മാന്യമായിട്ട് ജീവിച്ചു കണ്ടാ മതി. രണ്ടാളിവിടെ ഇറങ്ങിക്കോ. ബാപ്പ, നമുക്ക് ബേക്കറി വഴി പോകാം, അവിടെ നിന്ന് കയറണം. ഞങ്ങളിങ്ങോട്ട് പോന്നു. അതെന്തേ, അവിടെ ഒരു സുഖല്ല. അല്ലെങ്കിലും ബാപ്പിയമ്മയും വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടിരുന്നതല്ല, ഞങ്ങളായിട്ട് ഇങ്ങോട്ട് വരണം. അതാ അതിൻ്റെ ഒരു ശരി.
അന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഏതായാലും ഇക്കാക്കി താത്തി ആദ്യമായിട്ട് വീട്ടിൽ വരില്ലേ, നമുക്ക് മധുരം കഴിച്ചിട്ട് കേറാം. എന്താ എനിക്കതൊന്നും പറ്റൂല. അതിന് വാപ്പാക്ക് ഷുഗർ അല്ലേ. എന്ത് ഷുഗർ, ഇനി ഷുഗർ നമുക്ക് പ്രശ്നമല്ല. ഒന്നും ഇങ്ങോട്ട് കാട്ടിയ മനസ്സെന്ത മാണിക്ക് കല്ലു തന്നു എന്നിട്ടും സ്നേഹത്തിൻ പൊരുളെന്തെന്നറിയാതെ മാനവനരകത്തിൽ ഞാനായിച്ചാല് ഫേഷ്യല് സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് ഫിസ്റ്റിങ് പ്ലക്കിങ് അല്ല ഈ പ്ലക്കിങ് പ്ലക്കിങ് പറഞ്ഞാൽ എന്താ നിങ്ങക്ക് മനസ്സിലായിട്ടില്ല. ഇല്ല എന്താ പ്ലക്കിങ്? പ്ലക്കിങ് പറഞ്ഞ പ്ലക്കിങ് തന്നെ. അല്ല എന്താ അതല്ല പുതിയ സിനിമയുടെ കാര്യ പറഞ്ഞേ. അത് ശരി. അപ്പൊ അത് നിന്റെ അടുത്ത് എത്തിയല്ലേ, വെറുതെ അല്ലടാ നിന്റെ കട പൂട്ടി പോയത്. ആ എടാ വല്ല ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞു വിടണേ, മറക്കല്ലേ. ഷാജിയേ നിന്നെ കണ്ട പോലീസല്ല ഐ ജി ആയിരിക്കും ഇവിടെ വരിക. ബാങ്ക് കയറി പോടാ അവിടുന്ന്. എന്റെ പൊന്നാര വാസട്ടെ, ജീവിക്കാൻ നിവൃത്തില്ലാത്തോണ്ട് എനിക്കൊരു പൊന്തക്കാണ്ട് മറുപടി. അല്ലെങ്കിൽ ഇജ്ജെന്തിനാ ഈ കാർബാളിനെ കൂടെ കൊണ്ടിടക്കുന്നത്? കാർബാളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തി. ഇജ്ജ് അനക്കൊരു കാർ വേണ കാര്യം പറഞ്ഞില്ലല്ലോ, ഞാൻ ഒരു കാറ് നോക്കി വെച്ചിട്ട് ജനിച്ചിട്ട് നോക്കാം. സെക്യൂറെ കാറൊക്കെ ഞാൻ നോക്കി വെച്ചേക്കണ്. ഒരു വക്കീലിന്റെ കാറാണ്, ഒരു പരിക്കൂല, ഫുള്ള് എ സി ആണ്. പിന്നെ വക്കീലിന് വലിയ കേസൊന്നും ഇല്ലാത്തോണ്ട് വലിയ ഓട്ടൊന്നുമില്ല. അതാണ് അതിന്റെ മാന്യത. ചെല്ലി ചെല്ലി, ഇപ്പൊ കണ്ട എന്റെ നിലയും വിലയും ഇതേമാതിരി തന്നെ സാറേ സാറേ എന്ന് വിളിച്ച് ഇങ്ങോട്ട് നൂറുകണക്കിന് ആൾക്കാരോട് വരും. കല്യാണം കഴിഞ്ഞ നമുക്ക് രണ്ടുപേർക്കും കൂടി ഗൾഫിലേക്ക് പോകും. ഞാൻ വിചാരിച്ച അതൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ ആള് കണ്ട പോലെ ഒന്നും അല്ല, സുന്ദരിയാണല്ലോ.